Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna. हरे कृष्णा ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे। जय श्री कृष्ण चैतन्य नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഇന്നലെ നമ്മള് ധ്യാനമന്ത്രം പഠിച്ചു അല്ലെ? നമ്മള് ധ്യാനമന്ത്രം പഠിച്ചു. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ അല്ലെ? അപ്പൊ ഇന്ന് ഒന്നാമത്തെ മന്ത്രത്തിലേക്ക് നമുക്ക് പോകാം. അപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞു ഭഗവാൻ പരമമായ സത്യമാണ്, സമ്പൂർണനാണ്. ആ ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം എങ്ങനെ തന്നെയായിരിക്കും? പൂർണ്ണങ്ങളായിരിക്കും. എത്ര പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും ഭഗവാൻ എങ്ങനെ തന്നെ അവശേഷിക്കും? സമ്പൂർണനായിട്ട് തന്നെ അവശേഷിക്കും എന്നാണ് നമ്മൾ ഇന്നലെ ധ്യാന മന്ത്രത്തിൽ കണ്ടത്. ഇനി ഒന്നാമത്തെ മന്ത്രത്തിലേക്ക് പോകാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം കേട്ടോ. ഇന്നലെ കിട്ടിയോ? ചെയ്യാനായിട്ട് കിട്ടുണ്ടായിരുന്നോ? കിട്ടില്ല അല്ലെ? നോക്കാം, ക്ലാസ് കഴിഞ്ഞിട്ട് നോക്കാം. അപ്പൊ ഒന്നാമത്തെ മന്ത്രത്തിലേക്ക് പോകാം. ഒന്നാമത്തെ മന്ത്രത്തിൽ പറയുന്നത്, ഒന്നാമത്തെ മന്ത്രം എടുക്കട്ടെ ഒന്ന്. മന്ത്രം 1. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. ഈശാവാസ്യമിദം സർവം യത്കിഞ്ചാ ജഗത്യാം ജഗത് തേന തെക്തേന പൂഞ്ചീതാ മാം കൃതാ കസ്യ സിദ്ധനം. ഈശാവാസ്യമിദം സർവം യത്കിഞ്ചാ ജഗത്യാം ജഗത് തേന തെക്തേന പൂഞ്ചീതാ മാം കൃതാ കസ്യ സിദ്ധനം. ഇപ്പൊ ഈശോവാസുപനിഷത്ത് എന്ന് പറയില്ലേ, അതിൽ ഈശോപനിഷത്ത് എന്ന വാക്ക് ഈ ആദ്യത്തെ ശ്ലോകത്തിൽ നിന്ന് എടുത്തതാണ്. ഈശാവാസ്യം, ഈശ്വരനാൽ നിയന്ത്രിക്കപ്പെടുന്ന. ഈശാവാസ്യമിതം സർവം യത്കിഞ്ചാ ജഗത്യാം ജഗത് തേന തെക്തേന പൂഞ്ചീതാ മാം കൃതാ കസ്യ സിദ്ധനം. അതായത് ഇവിടെ എന്താ പറഞ്ഞത്? പ്രപഞ്ചത്തിലുള്ള സർവചരാചരങ്ങളും ഈശ്വരന്റെ ഉടമസ്ഥതയിലുള്ളതും ഈശ്വരനാൽ നിയന്ത്രിക്കപ്പെടുന്നതുമാണ്. അപ്പോ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ചരാചരങ്ങളും ആരുടെ ഉടമസ്ഥതയിലുള്ളതാണ്? ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. ഭഗവാനാൽ നിയന്ത്രിക്കപ്പെടുന്നതുമാണ് എല്ലാ ചരാചരങ്ങളും. അതുകൊണ്ട് ഒരുവൻ തനിക്കായി നീക്കി വെക്കപ്പെട്ട അർഹമായ വസ്തുതകൾ മാത്രമേ സ്വീകരിക്കാവൂ. മറ്റുള്ളവരുടെ ധനം ആശിക്കാൻ പാടില്ല. അതാണ് ഒന്നാമത്തെ മന്ത്രത്തിൽ പറഞ്ഞു തരുന്നത്. ഈ സർവചരാചരങ്ങളും ആരുടെ ഉടമസ്ഥതയിലും നിയന്ത്രണത്തിലും ഉള്ളതാണ്? ഭഗവാന്റെ ഉടമസ്ഥതയിലും നിയന്ത്രണത്തിലും ഉള്ളതാണ് സർവചരാചരങ്ങളും. അപ്പോ നമുക്ക് ഓരോരുത്തർക്കും ഒരു വിഹിതം ഭഗവാൻ നീക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ അത് മാത്രം സ്വീകരിക്കാൻ പാടുള്ളൂ. മറ്റുള്ളവരുടെ ധനം ആശിക്കാൻ പാടില്ല. അതായത് നമ്മുടെ വീട്ടില് ഒരു 4 മക്കൾ ഉണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണം വിളമ്പും. അമ്മമാരെന്താ ചെയ്യുക? 4 പ്ലേറ്റ് വെച്ചിട്ട് 4 പ്ലേറ്റിലും ഓരോരുത്തർക്കായിട്ട് ഭക്ഷണം വിളമ്പും. അപ്പൊ നമുക്ക് പറഞ്ഞിരിക്കുന്ന പ്ലേറ്റ് മാത്രമേ നമുക്ക് എടുക്കാൻ പാടുള്ളൂ. അടുത്ത ആളുടെ പ്ലേറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് തല്ല് കിട്ടും അല്ലെ അമ്മരെന്ന്? അതേപോലെ തന്നെ അപ്പൊ 4 മക്കൾക്കും തുല്യമായിട്ടും അമ്മ വീതിച്ച് വെച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഓരോരുത്തരുടെ എത്ര ആൾ കഴിക്കുന്ന അനുസരിച്ച് വീതി വെച്ചിട്ടുണ്ടാവും. അപ്പൊ അതില് നമുക്ക് പറഞ്ഞിട്ടുള്ളത് മാത്രം നമ്മൾ എടുക്കും, മറ്റുള്ളത് നമ്മൾ എടുക്കില്ല, എടുക്കാൻ പാടില്ല.
അപ്പൊ ഇതേപോലെ തന്നെ ഭഗവാന്റെ മക്കളാണ് നമ്മൾ എല്ലാവരും. അത് ഒരു അമ്മയുടെ മക്കൾ എന്ന് പറയുമ്പോൾ എല്ലാവരും മനുഷ്യർ തന്നെയാണ്. അതൊന്നില്ലെങ്കിൽ എന്താ പുരുഷനാവാം അല്ലെങ്കിൽ സ്ത്രീയാവാം, അത്രേ വ്യത്യാസമുള്ളൂ. അപ്പൊ ഭഗവാന്റെ മക്കൾ എന്ന് പറയുമ്പോ മനുഷ്യരുണ്ടാവും, മൃഗങ്ങൾ ഉണ്ടാവും, പക്ഷികൾ ഉണ്ടാവും, വൃക്ഷങ്ങൾ ഉണ്ടാവും. അങ്ങനെ പല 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 തരത്തിലുള്ളതായിരിക്കും ഭഗവാന്റെ മക്കള്. അങ്ങനെ ഇവർക്ക് ഓരോരുത്തർക്കും ഭഗവാൻ എന്ത് ചെയ്തിട്ടുണ്ട്? ഓരോ വിഹിതം നീക്കി വെച്ചിട്ടുണ്ട്. അത് മാത്രം നമ്മൾ ഇപ്പൊ മനുഷ്യർക്ക് മാറ്റിവെച്ച വിഹിതം മാത്രമേ മനുഷ്യർ സ്വീകരിക്കാൻ പാടുള്ളൂ. മൃഗങ്ങൾക്കുള്ളത് അത് സ്വീകരിക്കാൻ പാടുള്ളൂ. വൃക്ഷങ്ങൾക്കുള്ളത് അത് സ്വീകരിക്കുക. അങ്ങനെ പക്ഷികൾക്കുള്ളത് പക്ഷികൾ സ്വീകരിക്കുക. അങ്ങനെ ഓരോരുത്തർക്കും നീക്കി വെച്ചത് മാത്രം സ്വീകരിക്കുക. മറ്റുള്ളവരുടെ ധനം ആശിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. മനസ്സിലായോ നിങ്ങൾക്ക്? അപ്പൊ പ്രപഞ്ചത്തിലുള്ള സർവചരാചരങ്ങളും ഭഗവാന്റെ ഉടമസ്ഥതയിലും നിയന്ത്രണത്തിലും ഉള്ളതാണ്. ഓരോരുത്തരും അവർക്കായിട്ട് നീക്കിവെക്കപ്പെട്ട അർഹമായ വസ്തുവകകൾ മാത്രം സ്വീകരിക്കുക. മറ്റുള്ളവരുടെ ധനം ആശിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. അത് കുറച്ചും കൂടി ക്ലിയർ ആക്കിയിട്ട് പറയുന്നുണ്ട്, നമുക്ക് നോക്കാം. പരമോന്നത സത്തയെ അഗ്നിയോട് ഉപമിക്കാറുണ്ട്. ചേതനവും അചേതനവുമായ വസ്തുക്കളെല്ലാം അഗ്നിയുടെ ചൂടിനോടും പ്രകാശത്തോടും ഉപമിക്കപ്പെടുകയും ചെയ്യുന്നു. അഗ്നി ചൂടിന്റെയും പ്രകാശത്തിന്റെയും രൂപത്തിൽ ഊർജത്തെ വിതരണം ചെയ്യുന്നത് പോലെ ഈശ്വരൻ അവിടത്തെ ശക്തികളെ വ്യത്യസ്ത രീതികളിൽ പ്രദർശിപ്പിക്കുന്നു. സകലതിന്റെ നിയന്താവും രക്ഷകനും നിർദ്ദേശകനുമായി വർത്തിക്കുന്നു. കൃഷ്ണനിൽ നിന്ന് വേർപിരിയുമ്പോൾ നാം നശിക്കുന്നു. അതിനാൽ ഈശ്വരനല്ലാതെ മറ്റൊരാളും ഒരു വസ്തുവിന്റെയും ഉടമസ്ഥനല്ല എന്നറിയാനുള്ള ബുദ്ധിശക്തി ഒരാൾക്ക് ഉണ്ടാവണം. അപ്പൊ പരമോന്നത സത്തയെ, ആ പരമാത്മാവിനെ, പരമമായ സത്യത്തെ അഗ്നിയോട് ഉപമിക്കാറുണ്ട്. കാരണം ചേതനയും അചേതനവുമായ വസ്തുക്കളെല്ലാം അഗ്നിയുടെ ചൂടിനോടും പ്രകാശത്തോടും ഉപമിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ അഗ്നിയായിട്ടാണ് ആരെ പറയുന്നത്? ഭഗവാനെ പറയുന്നത്. ചേതനയുള്ളതും ചേതനയില്ലാത്തതുമായിട്ടുള്ള എല്ലാ വസ്തുക്കളും അഗ്നിയുടെ ചൂടിനോടും പ്രകാശത്തോടുമാണ് ഉപമിക്കുന്നത്. അഗ്നിയായിട്ട് ഭഗവാനും അതിന്റെ ചൂടും പ്രകാശവുമാണ് എന്ത്? മറ്റുള്ള ചേതനയുള്ളതും ചേതനയില്ലാത്തതിനുള്ള സർവ്വചരാചരങ്ങളും. അഗ്നി ചൂടിന്റെയും പ്രകാശത്തിന്റെയും രൂപത്തിൽ ഊർജം വിതരണം ചെയ്യുന്നത് പോലെ ഭഗവാന്റെ ശക്തികളെ വ്യത്യസ്ത രീതികളിൽ പ്രദർശിപ്പിക്കുന്നു. അപ്പൊ എപ്രകാരമാണോ അഗ്നി ചൂടായിട്ടും പ്രകാശമായിട്ടും ഒക്കെ ഊർജത്തെ വിതരണം ചെയ്യുന്നത്, അതുപോലെ ഭഗവാൻ എന്ത് ചെയ്യുന്നു? ഭഗവാന്റെ ശക്തികളെ വ്യത്യസ്തമായ രീതികളിൽ പ്രദർശിപ്പിക്കുന്നു. അപ്പൊ എല്ലാത്തിന്റെ നിയന്താവും രക്ഷകനും നിർദ്ദേശകനുമായിട്ടുണ്ട് ആര് പ്രവർത്തിക്കും? ഭഗവാൻ പ്രവർത്തിക്കും. അപ്പൊ കൃഷ്ണനിൽ നിന്ന് വേർപിരിയുമ്പോ നമുക്ക് എന്ത് സംഭവിക്കും? നാശം സംഭവിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് മനസ്സിലാക്കണം? ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉടമസ്ഥൻ. അതല്ലാതെ വേറൊരാളും ഒന്നിനും ഉടമസ്ഥനായിട്ടില്ല എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധിശക്തി ആർക്കുണ്ടാവണം? നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കണം. എല്ലാവർക്കും ഒരു വ്യത്യസ്ത വിഹിതമുണ്ട്. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ഭഗവാന്റെ മക്കളാണ് നമ്മൾ എല്ലാവരും. ഓരോരുത്തർക്കും ഓരോ വിഹിതം ഭഗവാൻ നീക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ അത് മാത്രം ആശിക്കാൻ പാടുള്ളൂ, മറ്റുള്ളവരുടെ ആശിക്കാൻ പാടില്ല. ഇപ്പൊ ഭഗവാന്റെ മക്കളിൽ ഇപ്പൊ ഇവിടെ പറഞ്ഞത് മനുഷ്യരുണ്ട്, പശുക്കളുണ്ട്, പുലികൾ, ഇതൊക്കെ പറയാം. അപ്പൊ പശു ഉദാഹരണം ഒന്നാമത് പറയുന്നത്, പശു പാല് നൽകും. നമുക്ക് പശു എന്ത് നൽകും? പാല് നൽകും. ആ പാല് സ്വയം കുടിക്കുന്നില്ല, പശു പാല് കുടിക്കുന്നില്ല, നമുക്ക് പാല് നൽകും. എന്നിട്ട് പശു എന്ത് കഴിക്കും? പുല്ലും ധാന്യങ്ങളും കഴിക്കും. ആ പാല് എന്തിനാ ഉപയോഗിക്കുന്നത്? നമ്മൾ മനുഷ്യർക്ക് ഭക്ഷണമായിട്ടാണ് നമുക്ക് പാല് കിട്ടുന്നത്, അല്ലെ? അപ്പൊ ഭഗവാൻ നമുക്ക് നൽകിയിരിക്കുന്നതാണ് പാല്. പശുവിന് നൽകിയിരിക്കുന്നത് എന്താണ്? ധാന്യവും പുല്ലുമാണ്. പശു അത് കഴിക്കും, നമുക്ക് പാല് തരും. രണ്ടാമത്തെ ഉദാഹരണം ഒരു പുലി. പുലി എന്താ കഴിക്കുന്നത്? അരിയോ ഗോതമ്പോ പശുവിന്റെ പാലോ ഭക്ഷിക്കുന്നില്ല. അപ്പൊ പുലി എന്ത് കഴിക്കുന്നു? മാംസാണ് കഴിക്കുന്നത്. പുലിക്ക് നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്ന ഭക്ഷണം എന്താണ്? പച്ചമാംസാണ്. അപ്പൊ അത് കഴിക്കും. അപ്പൊ ഇപ്പൊ മനസ്സിലായല്ലോ, ഓരോരുത്തർക്കും ഓരോ വിഹിതം നീക്കി വെച്ചിട്ടുള്ളത് അത് മാത്രം പാടുള്ളൂ, മറ്റുള്ളവരെ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്. അപ്പൊ പശുവിന് നീക്കി വെച്ചിരിക്കുന്നത് എന്താണ്? പുല്ലും ധാന്യമാണ്, പശു അത് കഴിക്കും. പുലിക്ക് നീക്കി വെച്ചിരിക്കുന്നത് എന്താണ്? പച്ചമാംസമാണ്, പുലി അത് കഴിക്കും. മനുഷ്യർക്ക് നീക്കി വെച്ചിരിക്കുന്നത് എന്താണ്? ധാന്യങ്ങളും പച്ചക്കറികളും. ധാന്യങ്ങളും പച്ചക്കറികളും. എന്നിട്ട് നമ്മൾ എന്ത് കഴിക്കും? നമ്മളെ തന്നെ കഴിക്കുന്നു. നമ്മളതും കഴിക്കും, മറ്റുള്ളവരുടെ പ്ലേറ്റിലേയും കഴിക്കും, അല്ലേ? നമുക്ക് നീക്കി വെച്ച പ്ലേറ്റിലുള്ളതും നമ്മൾ കഴിക്കും, മറ്റുള്ളവരുടെ പ്ലേറ്റിൽ ഇരിക്കുന്നതും നമ്മൾ കഴിക്കും. അതാണ് നമ്മുടെ പ്രോബ്ലം.
മനസ്സിലായല്ലോ? ഭഗവാൻ ഓരോരുത്തർക്കും ഓരോ വിഹിതം നീക്കി വെച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മളെ വീട്ടില് അമ്മമാര് മക്കൾക്ക് ഭക്ഷണം വിളമ്പുന്ന പോലെ തന്നെ ഭഗവാൻ നമുക്ക് ഓരോരുത്തർക്കും ഓരോ പ്ലേറ്റില്, മനുഷ്യർക്ക് ഇന്നത്, പുലിക്ക് ഇന്നത്, പശുവിന് ഇന്നത്, സസ്യങ്ങൾക്ക് ഇന്നത്, വൃക്ഷങ്ങൾക്ക് ഇന്നത്, അങ്ങനെ ഓരോന്നിനും പറഞ്ഞു വെച്ചിട്ടുണ്ട്. അവരാരും നിയമം തെറ്റിക്കുന്നില്ല. നിയമം തെറ്റിക്കുന്നത് ആര് മാത്രാണ്? മനുഷ്യര് മാത്രം. മനുഷ്യര് മാത്രം. പശുവിന്റെ പാല്, പശു നോക്കിയ പശു ആ പാല് പശു കുടിക്കാതെ നമുക്ക് തരാണ്. പശു കഴിക്കുന്നത് എന്താണ്? പുല്ലും ധാന്യമാണ്. നമ്മള് അതും കഴിക്കും, ഇതും കഴിക്കും, പശുവിന്റെയും കഴിക്കും, ഒക്കെ കഴിക്കും. എന്നിട്ട് ഹരേ കൃഷ്ണ. അപ്പൊ അതാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി പറയുന്നത് എന്താണ്? ദൈവത്തെ കേന്ദ്രീകരിച്ചുള്ള ആശയം. അതായത് ഒരു വീട്, നമുക്കറിയാം ഈശാവാസി തത്വം. അതായത് നമ്മളൊരു വീട് നിർമ്മിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? മണ്ണ് വേണം, മരം വേണം, കല്ല് വേണം, ഇരുമ്പ്, സിമെന്റ് തുടങ്ങിയ കുറെ വസ്തുക്കൾ ചേർത്തിട്ടാണ് നമ്മളൊരു വീട് നിർമ്മിക്കുന്നത്. ഈശോപനിഷത്തിന്റെ രീതിയിൽ ചിന്തിക്കുമ്പോ ഈ വീട് നിർമ്മിക്കാനായിട്ട് ഉപയോഗിക്കുന്ന വസ്തുക്കള് എല്ലാം നമുക്ക് സ്വയം നിർമ്മിക്കാൻ സാധ്യമല്ല. നമുക്കിതൊന്നും നിർമ്മിക്കാൻ സാധിക്കില്ല. മണ്ണ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതല്ല, അത് ഇവിടെ പ്രകൃതിയിലുള്ളതാണ്. മരം, കല്ല്, ഇരുമ്പ്, സിമന്റ്, ഇതൊക്കെ ഈ ഭൗതിക പ്രപഞ്ചത്തില് ഭഗവാൻ ഉണ്ടാക്കിയ ഭഗവാന്റെ ആ വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മൾ അതിനെ നമുക്ക് ഇഷ്ടമുള്ള രൂപത്തിലേക്കാക്കി മാറ്റാണ് ചെയ്യണത് നമ്മള്, അല്ലെ? നമ്മള് ഈ മണ്ണായാലും കല്ലായാലും ഇരുമ്പായാലും സിമന്റ് ആയാലും ഇതൊക്കെ ഉണ്ടാക്കാനായിട്ട് നമുക്ക് സാധ്യമല്ല. നമുക്ക് എങ്ങനെ കിട്ടുന്നത്? ഈ പ്രകൃതിയിൽ നിന്ന് നമ്മൾ അത് എടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള രൂപത്തിലേക്ക് ആക്കിയ സിമന്റ് ആക്കി മാറ്റാണ് നമ്മൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇരുമ്പാക്കി മാറ്റാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ നിർമ്മിച്ച വസ്തുക്കൾ എടുത്തുകൊണ്ട് നമ്മൾ അതിനെന്തു ചെയ്യുന്നു? നമ്മൾ അതിനെ നമുക്ക് ഇഷ്ടമുള്ള രൂപത്തിലേക്ക് മാറ്റുന്നു. അങ്ങനെ നമ്മൾ കഠിനാധ്വാനം ചെയ്തത് കൊണ്ട് നമുക്ക് എന്ത് പറയാൻ സാധിക്കില്ല? ഒരു വസ്തുവിന്റെ ഉടമസ്ഥാവകാശം പറയാനായിട്ട് സാധിക്കില്ല, അല്ലെ? അപ്പൊ മണ്ണ്, നമുക്ക് ഈ പ്രകൃതിയിലുള്ള മണ്ണ് എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യും? അതുകൊണ്ട് കല്ലുണ്ടാക്കും. ആ കല്ലുണ്ടാക്കിയ കല്ല് നമ്മൾ ഉണ്ടാക്കിയതാണോ? നമ്മൾ ആ കല്ല് ഉണ്ടാക്കാനായിട്ട് പ്രയത്നിച്ചു എന്നല്ലാതെ അതിന് വേണ്ടി വന്ന വസ്തുക്കളെല്ലാം നമുക്ക് എവിടെ നിന്നാ കിട്ടിയത്? ഈ പ്രകൃതിയിൽ നിന്നാ കിട്ടിയത്. അപ്പൊ ഇതെല്ലാം ആരുടെ സൃഷ്ടിയാണ്? ഭഗവാന്റെ സൃഷ്ടിയാണ്. അപ്പൊ ഇതിൽ ഒന്നിലും അവകാശവാദം പറയാൻ നമുക്ക് സാധ്യമല്ല. എല്ലാം ഭഗവാന്റെ ഉടമസ്ഥതയിൽ തന്നെ ഉള്ളതാണ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. പൂച്ചകളെയും പട്ടികളെയും പോലെ കലഹിക്കുന്നത് മനുഷ്യവിഹിതമല്ല. അപ്പൊ പൂച്ചകളും പട്ടികളും കലഹിക്കുന്നതിനാൽ പാപസ്പർശം ഏൽക്കുന്നില്ല, എന്നാൽ മനുഷ്യന് പാപകർമ്മങ്ങൾ ഉണ്ടാകുന്നു. മനുഷ്യൻ മൃഗങ്ങളുടെ വിഹിതം ഉപയോഗിച്ചാൽ അവൻ മൃഗമാകും. അപ്പോ മനുഷ്യർക്ക് എന്തുണ്ട്? വിവേചിച്ചറിയാനുള്ള ബുദ്ധിയുണ്ട്, അല്ലെ? അതുകൊണ്ട് പൂച്ചയ്ക്കും പട്ടിക്കും കലഹിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്തുണ്ടാവില്ല? പാപം ഏൽക്കേണ്ടി വരില്ല അവർക്ക്. കാരണം അവർക്ക് അതിനുള്ള ബുദ്ധിശക്തി ഇല്ല, അവർക്ക് അതിന് വിവേചിച്ചറിയാനുള്ള ശേഷിയില്ല. പക്ഷെ മനുഷ്യനാണെങ്കിലോ പാപകർമ്മങ്ങൾ ഏൽക്കേണ്ടതായിട്ട് വരും. അപ്പൊ മനുഷ്യൻ മൃഗങ്ങളുടെ വിഹിതം ഉപയോഗിച്ചു കഴിഞ്ഞാൽ എന്തായിട്ട് മാറും? അവൻ മൃഗമായിട്ട് മാറും. പട്ടികൾക്കും പൂച്ചകൾക്കും ഉപദേശം നൽകാൻ ഈശോപനിഷത്തിന് സാധ്യമല്ല. പക്ഷെ ആചാര്യന്മാരിലൂടെ മനുഷ്യവർഗത്തിന് ഈശ്വര സന്ദേശം നൽകാൻ ആർക്ക് സാധിക്കും? ഈ ഈശോപനിഷത്തിലൂടെ നമ്മുടെ സാധിക്കും. ആചാര്യന്മാരിലൂടെ നമുക്ക് നിർദ്ദേശങ്ങൾ നൽകാനായിട്ട് സാധിക്കും. എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം ആ മനുഷ്യവർഗത്തിന് നൽകാനായിട്ട് സാധിക്കും. ഇത്രയേ ഉള്ളൂ ഇതിൽ പറയുന്നത്. അപ്പൊ ഇവിടെ മെയിൻ ആയിട്ട് പറയുന്ന പോയിന്റ് എന്താണ്? നമുക്ക് ഓരോരുത്തർക്കും അർഹതപ്പെട്ട നമ്മൾ നീക്കി വെച്ചിരിക്കുന്നത് മാത്രമേ നമ്മൾ സ്വീകരിക്കാനായിട്ട് പാടുള്ളൂ. അതായത് ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ള എല്ലാവരും ഭഗവാന്റെ ഉടമസ്ഥതയിലും, പ്രപഞ്ചത്തിലുള്ള സർവ്വചരാചരങ്ങളും ഭഗവാന്റെ ഉടമസ്ഥതയിലും നിയന്ത്രണത്തിലും ഉള്ളതാണ്. അപ്പൊ നമുക്ക് ഓരോരുത്തർക്കും ഭഗവാൻ എന്ത് ചെയ്തിട്ടുണ്ട്? ഓരോ വിഹിതം നീക്കി വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും, മനുഷ്യരായാലും മൃഗങ്ങളായാലും പക്ഷികള് വൃക്ഷങ്ങൾ എന്തായിക്കോട്ടെ, ഭഗവാന്റെ സൃഷ്ടിയിലുള്ള എല്ലാത്തിനും ഒരു വിഹിതം ഭഗവാൻ നീക്കി വെച്ചിട്ടുണ്ട്. ആ അർഹതപ്പെട്ടതല്ലാതെ മറ്റുള്ളവരെ നമ്മൾ ആശിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. അതാണ് നമ്മൾ മെയിൻ ആയിട്ട് മനസ്സിലാക്കേണ്ടത്. ഒന്നാമത്തെ മന്ത്രത്തിൽ പറയുന്നത് നമുക്ക് അർഹതപ്പെട്ടതല്ലാതെ വേറെ നമ്മൾ ആശിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. മനസ്സിലായോ എല്ലാവർക്കും? ഇത്രയാണ് പറയുന്നത്. ഇനി ഇതിലൊരു കാര്യം കൂടി ബുക്കിൽ പറയുന്നുണ്ട്, സസ്യങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ഇപ്പൊ നമ്മൾ വിചാരിക്കും നമ്മൾ എന്താണ്? സസ്യ ബുക്കാണ്, സസ്യം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ, അല്ലെ? നമുക്ക് ഭഗവാൻ നീക്കി വെച്ചിരിക്കുന്ന എന്താണ്? ധാന്യങ്ങള്, പഴങ്ങള്, പച്ചക്കറികള്. ഇപ്പൊ നമ്മൾ വിചാരിക്കും ഓ സസ്യ ബുക്കാണല്ലോ, അപ്പൊ നമുക്ക് പാപങ്ങളൊന്നും ഇല്ലാന്ന് വിചാരിക്കും. പക്ഷെ സസ്യങ്ങൾക്കും എന്തുണ്ട്? അവബോധമുണ്ട്. സസ്യങ്ങൾക്കും അവബോധമുണ്ട്. അപ്പൊ സസ്യങ്ങൾക്കും ജീവനുള്ളതാണ്. അപ്പൊ നമ്മള് ഭാഗവതത്തിൽ നമ്മളൊരു കാര്യം പറയേണ്ടത് എന്താണ്?
എന്ത് പറഞ്ഞ ശക്തിയുള്ളവര് അല്ലെ, ശക്തി എന്നല്ലല്ലോ, എന്താ വേറൊരു വേടാ പറഞ്ഞത്, ശക്തിയുള്ളവര്, ശക്തി ഇല്ലാത്തവര്, ശക്തി ഇല്ലാത്തവര് ആര് ഭക്ഷിക്കും? ശക്തിയുള്ളവര് ഭക്ഷിക്കും. അതിന് വേറൊരു വേടാ പറഞ്ഞ, ശക്തി എന്നല്ല പറഞ്ഞത്, വേറെ ഏതോ ഒരു വേട്, എനിക്ക് ഓർമ്മ വരുന്നില്ല പെട്ടെന്ന്. ദുർബലര്. അതെ അതെ, ദുർബലര് ശക്തന്മാർക്ക് ഭക്ഷണമാകുന്നു പറഞ്ഞു അല്ലെ, ദുർബലര് ശക്തന്മാർക്ക് ഭക്ഷണമാകുന്നു പറഞ്ഞു നമ്മള്. ഇവിടെ സസ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ആ ദുർബലതയിൽ വരുന്നതാണല്ലേ. അപ്പൊ സസ്യങ്ങളെ നമ്മൾ കഴിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആ കഴിക്കുമ്പോഴും നമുക്ക് സത്യത്തിൽ എന്തേൽക്കും? പാപമേൽക്കും. കാരണം സസ്യങ്ങൾക്ക് എന്തുണ്ട്? അവബോധമുണ്ട്. പക്ഷെ എന്തില്ല? ഇപ്പൊ കോഴിനെ പോലെ ആടിനെ പോലുള്ള അവബോധം ആർക്കില്ല? സസ്യങ്ങൾക്കില്ല. പക്ഷെ അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആ പാപം ഏൽക്കാതിരിക്കാൻ നമ്മൾ അതെന്താ ചെയ്യേണ്ടത്? എല്ലാത്തിന്റെ പൂർണ്ണത എന്ന് പറയുന്നത് എന്താണ്? ഇന്നലെ നമ്മൾ പഠിച്ചു, പൂർണ്ണത എന്ന് വെച്ചാൽ ഭഗവാനുമായിട്ട് ഇപ്പോഴാണ് അല്ലെ. അപ്പൊ ആ സസ്യങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നതിന് മുന്നേ നമ്മൾ അത് ആർക്ക് സമർപ്പിക്കണം? ഭഗവാന് സമർപ്പിക്കണം. എന്നിട്ട് നമ്മൾ അത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എന്തില്ല? ആ പാപം ഏൽക്കേണ്ടതായിട്ട് വരുന്നില്ല. അതാണ് നമ്മൾ ഒന്നുകിൽ മനസ്സുകൊണ്ടെങ്കിലും ഭഗവാന് സമർപ്പിക്കുക. മനസ്സുകൊണ്ടെങ്കിലും നമ്മൾ ഭഗവാന് സമർപ്പിച്ചിട്ട് നമ്മൾ അത് എടുക്കുക. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? മറ്റേത് നമുക്ക് സാഹചര്യം കൊണ്ട് സാധിക്കുന്നില്ല, നമ്മൾ അതിലേക്കാണ് എത്തേണ്ടത്. പക്ഷെ ഇപ്പൊ സാഹചര്യം കൊണ്ട് സാധിക്കുന്നില്ലെങ്കിൽ അതൊരു ശീലമാക്കാനല്ല പറയുന്നത്. സാഹചര്യം കൊണ്ട് സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ മനസ്സുകൊണ്ടെങ്കിലും ഭഗവാനെ സമർപ്പിച്ചിട്ട് നമ്മൾ അത് എടുക്കുക. അപ്പൊ നമുക്ക് എന്ത് വരില്ല? പാപം ഏൽക്കേണ്ടതായിട്ട് വരുന്നില്ല. കാരണം നമ്മൾ സസ്യബുക്കാന്ന് വലിയ കാര്യത്തിൽ പറഞ്ഞ അതിന്റെ അർത്ഥം നമ്മൾ പാപം ചെയ്യുന്നില്ല എന്നല്ല അർത്ഥം. പക്ഷെ അവിടെ നമുക്ക് എന്ത് വരുന്നുണ്ട്? പാപം വരുന്നുണ്ട്. പക്ഷെ അതിന്റെ തോത് കുറവായിരിക്കും. മറ്റേ ഇപ്പൊ കോഴിനെ കഴിക്കുന്ന അല്ലെങ്കിൽ ആടിനെ കഴിക്കുന്ന അത്രയും, മത്സ്യത്തിനെ കഴിക്കുന്ന പോലെ അത്രയും വരുണ്ടാവില്ല എന്ന് മാത്രം. മനസ്സിലായല്ലോ? അത്രയാണ് നമ്മളെ ഒന്നാമത്തെ മന്ത്രത്തില് പറയുന്നത്. ഒന്നാമത്തെ മന്ത്രത്തിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ? ഇല്ല. നമുക്ക് ഇതിന്റെ കണ്ടിന്യൂവേഷൻ ആണ് രണ്ടാമത്തെ മന്ത്രം. ഒന്നാമത്തെ മന്ത്രത്തിൽ നമ്മൾ എന്താ പറഞ്ഞത്? ഭഗവാൻ, എല്ലാവരും ഭഗവാന്റെ ഉടമസ്ഥതയിലും നിയന്ത്രണത്തിലുള്ളതാണ്. അപ്പൊ ഓരോരുത്തർക്കും ഭഗവാൻ ഒരു വിഹിതം നീക്കി വെച്ചിട്ടുണ്ട്. അത് മാത്രം നമ്മൾ ആശിക്കാൻ പാടുള്ളൂ, മറ്റുള്ളവരുടെ നമ്മൾ ആശിക്കരുത് എന്നാണ് ഒന്നാമത്തെ പറയുന്നത് അല്ലെ. രണ്ടാമത്തെ മന്ത്രത്തിൽ പറയണത് ഈ പറഞ്ഞ രീതിയിൽ ജീവിക്കുകയാണെങ്കിൽ എത്ര കാലം വേണമെങ്കിലും നമുക്ക് ഇവിടെ ജീവിക്കാം. രണ്ടാമത്തെ മന്ത്രത്തിൽ പറയണത് ആ ഒന്നാമത്തെ മന്ത്രത്തിന്റെ കണ്ടിന്യൂവേഷൻ ആണ് രണ്ടാമത്തെ. ഈ പറഞ്ഞ രീതിയിൽ ജീവിക്കുക. ഏത് പറഞ്ഞ രീതിയിലാണ് ജീവിക്കേണ്ടത്? അപ്പൊ അവരവരുടെ മാത്രം സ്വീകരിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് എത്ര കാലം വേണമെങ്കിലും ഇവിടെ ജീവിക്കാം, ഈ ഭൗതിക ലോകത്തിൽ ജീവിക്കാം. മനുഷ്യൻ ഇതല്ലാതെ വേറെ വഴിയില്ല. എടുത്തു പറയാണ്, അത് ആരാണ് ചെയ്യുന്നത്? ഈ പറയുന്ന പണികള് മനുഷ്യൻ മാത്രമാണ് ചെയ്യുന്നത് അല്ലെ. ബാക്കി ആരും മറ്റുള്ളവരെ എതിർത്ത് കഴിക്കാൻ പോകുന്നില്ല അല്ലെ. പൂച്ചയായാലും പട്ടിയായാലും സിംഹം ആയാലും അവർ ചോറും തൈരും കഴിക്കും അവര്? ഇല്ല അല്ലെ. അവർക്ക് വേണ്ടത് എന്താണോ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് അത് മാത്രം. പശു എന്താ കഴിക്കുന്ന? പുല്ലും ധാന്യം വഹിക്കുമല്ലോ, അത് മാത്രമേ പശുവിന് വേണ്ടൂ. ഇപ്പൊ സിംഹമായാലും സിംഹത്തിന് വേണ്ടതേ കഴിക്കുന്നുള്ളൂ. നമ്മളാണ് എന്ത് ചെയ്യുന്നത്? ഇവരെ നോക്കെ പിടിച്ചെടുക്കുന്നത് അല്ലെ. അപ്പൊ അതുകൊണ്ട് രണ്ടാമത്തെ മന്ത്രത്തിൽ കറക്റ്റ് ആയിട്ട് പറയുന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ വേറെ വഴിയില്ല. അപ്പൊ മനുഷ്യര് തന്നെയാണിത് മാറ്റേണ്ടത് എന്നുള്ളത് പറയാണ് രണ്ടാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. നമുക്ക് രണ്ടാമത്തെ മന്ത്രം എടുക്കാം. श्री राधा गोविंद की जय, श्रील प्रभुपाद की जय. कुर्वन्नेवेह कर्माणि जिजीविषेच्छदं समः एवं त्वयि नान्यथेतोऽस्ति न कर्मा लिप्यते नरे. कुर्वन्नेवेह कर्माणि जिजीविषेच्छदं समः एवं त्वयि नान्यथेतोऽस्ति न कर्मा लिप्यते नरे. कुर्वन्नेवेह कर्माणि जिजीविषेच्छदं समः एवं त्वयि नान्यथेतोऽस्ति न कर्मा लिप्यते नरे. അതായത് ഇവിടെ പറയുന്നത് ഈ വിധത്തിൽ പ്രവർത്തി തുടരുന്ന ഒരുവൻ, ഏത് വിധത്തിലാണ്? ഒന്നാമത്തെ മന്ത്രത്തിൽ പറഞ്ഞ പോലെ കേട്ടോ. ഏത് വിധത്തിലാണ് അപ്പൊ പ്രവൃത്തി ചെയ്യേണ്ടത്? നമ്മളുടേത് മാത്രം സ്വീകരിച്ചുകൊണ്ട്, നമുക്ക് പറഞ്ഞിരിക്കുന്നത് മാത്രം സ്വീകരിച്ചുകൊണ്ട് ആ പ്രവൃത്തി ചെയ്യുന്നൊരുവന് 100 കണക്കിന് വർഷം ജീവിക്കാൻ ആഗ്രഹിച്ചേക്കാം. കാരണം ഇത്തരം പ്രവർത്തനങ്ങൾ അദ്ദേഹത്തെ കർമ്മബന്ധനങ്ങളിൽ തളയ്ക്കുന്നില്ല. അപ്പൊ ഈ പറഞ്ഞ പ്രവർത്തികൾ ചെയ്യുകയാണെങ്കിൽ, ഭഗവാൻ പറഞ്ഞ പോലെ നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് എന്തുണ്ടാവില്ല? കർമ്മബന്ധനങ്ങൾ ഉണ്ടാകുന്നില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ വേറൊരു വഴിയില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ പറയുന്ന പോലെ, ഈ പറഞ്ഞ പോലെ നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് കർമ്മബന്ധനങ്ങൾ ഉണ്ടാകുന്നില്ല. നമുക്ക് എത്ര നാള് വേണമെങ്കിലും ഇവിടെ ജീവിക്കാം.
കർമ്മബന്ധനങ്ങൾ ഉണ്ടാകുന്നില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ വേറൊരു വഴിയില്ല. മനസ്സിലായോ? അപ്പൊ ഈ പറഞ്ഞ രീതിയിൽ, ഭഗവാൻ പറഞ്ഞ രീതിയിൽ നമുക്ക് ഓരോരുത്തർക്കും അർഹതപ്പെട്ട അല്ലെങ്കിൽ നമുക്ക് നീക്കിവെച്ച വിഹിതം മാത്രം നമ്മൾ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ കഴിയുകയാണെങ്കിൽ 100 കണക്കിന് വർഷങ്ങൾ ജീവിക്കാൻ നമ്മൾ ആഗ്രഹിച്ചാലും നമുക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല? കർമ്മബന്ധനങ്ങൾ ഉണ്ടാവില്ല. കർമ്മബന്ധനങ്ങളിൽ തളയ്ക്കുന്നില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ വേറൊരു വഴിയില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ക്ലിയർ ആയോ പറഞ്ഞത്? ഇപ്പൊ ഈ പറഞ്ഞത് ഹരേ കൃഷ്ണ, ക്ലിയർ ആയി. അപ്പൊ ഇല്ല ഇല്ല പറഞ്ഞത് നമുക്ക് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ വേറൊരു വഴിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് നീക്കിവെച്ച ആ വിഹിതം മാത്രം നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ നമുക്ക് എത്ര കാലം വേണമെങ്കിലും നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ ജീവിക്കാം. നമുക്ക് എന്ത് വരുന്നില്ല? കർമ്മബന്ധനങ്ങളിൽ നമ്മൾ തളയ്ക്കുന്നില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ വേറൊരു വഴിയില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ 3 തരം കർമ്മങ്ങൾ നമുക്കറിയാവുന്നതാണ്. 3 തരം പ്രവർത്തികൾ: കർമ്മം, അകർമ്മം, വികർമ്മം. നമ്മൾ പഠിച്ചിട്ടുള്ളതാണത്. കർമ്മം വേദങ്ങളിൽ നിർദ്ദേശിക്കപ്പെടുന്ന നിർദ്ദിഷ്ട കർത്തവ്യങ്ങൾക്ക് അനുസൃതമായ പ്രവർത്തികൾ. അതായത് നമ്മളെ ശാസ്ത്രങ്ങളിൽ പറയുന്ന പ്രകാരം നമ്മൾ കർമ്മം ചെയ്യുന്നതാണ് എന്ത്? കർമ്മം. പ്രവർത്തി ചെയ്യുന്നതിനാണ് കർമ്മം എന്ന് പറയുന്നത്. ജീവശ്രേണിയിൽ വളരെ താഴ്ന്ന തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് ഭക്തിയുടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടാനോ ഫലോദിഷ്ട കർമ്മങ്ങൾ അവസാനിപ്പിക്കാനോ കഴിയില്ല. അപ്പൊ നമുക്കറിയാം, ഈ ജീവാത്മാക്കള്, നമ്മളെ പോലുള്ള ജീവാത്മാക്കൾക്ക്, ജീവഗണങ്ങൾക്ക് എന്ത് സാധിക്കില്ല? പെട്ടെന്ന് തന്നെ, വളരെ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് ഭക്തിയിൽ ഏർപ്പെടാൻ പറഞ്ഞാലോ അല്ലെങ്കിൽ ഫലോദിഷ്ട കർമ്മം ചെയ്യുന്ന, ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്ന പ്രവൃത്തികൾ അവസാനിപ്പിക്കാൻ പറഞ്ഞാലോ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് സാധിക്കില്ല, അല്ലെ? സമയമെടുക്കും, പതുക്കെ സാധിക്കുള്ളൂ. അപ്പൊ താഴ്ന്ന തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് തന്നെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാനോ അല്ലെങ്കിൽ ഫലോദിഷ്ട കർമ്മങ്ങൾ അവസാനിപ്പിക്കണം, ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ വേണ്ട എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ചെയ്യാനായിട്ട് ആർക്കും സാധിക്കില്ല. അപ്പോ ഇവിടെ പറയുന്നത്, ജീവസത്തകൾ നൈസർഗികമായി അനശ്വരരാണ്. എന്നാൽ ഭൗതിക ജീവിതവുമായുള്ള ബന്ധനം കാരണം വീണ്ടും ശരീരങ്ങൾ മാറേണ്ടി വരുന്നു. അപ്പൊ ശരിക്കും ജീവാത്മാക്കൾ എങ്ങനെയാണ്? സ്വമേധയാ, സ്വാഭാവികമായിട്ടും അവര് അനശ്വരരായിട്ടുള്ളതാണ്. പക്ഷേ ഈ ഭൗതിക ലോകത്തിലേക്ക് വരുമ്പോ നമുക്കറിയാം, ഈ ഭൗതിക ജീവിതത്തിലേക്ക് കടക്കുമ്പോ, ആ ഭൗതിക ലോകത്തിലേക്ക് വരുമ്പോ അവിടെ എന്ത് വരാണ്? ബന്ധനം വരാണ്. അതുകൊണ്ട് വീണ്ടും എന്ത് വരും? ശരീരങ്ങൾ മാറേണ്ടി വരും. 3 ഗുണങ്ങൾ സ്വാധീനിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പ്രവൃത്തികൾ മാറിക്കൊണ്ടിരിക്കും, സ്വഭാവം മാറിക്കൊണ്ടിരിക്കും. അപ്പൊ വീണ്ടും നമ്മുടെ ശരീരം സ്വീകരിക്കേണ്ടതായിട്ട് വരും. ജനന മൃത്യു നമുക്ക് ബാധിക്കും. ഇതിനെയാണ് നമ്മൾ എന്ത് പറയണത്? ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട്, ദേഹാന്തര പ്രാപ്തി. ആത്മാവിന്റെ ദേഹാന്തര പ്രാപ്തി എന്നാണ് അതിനെ പറയുന്നത്, അഥവാ കർമ്മബന്ധനം എന്ന് വിളിക്കുന്നു. അല്ലെങ്കിൽ അതിന് കർമ്മബന്ധനം അല്ലെങ്കിൽ ദേഹാന്തര പ്രാപ്തി എന്നാണ് അതിനെ പറയുന്നത്. പരോപകാരം, സോഷ്യലിസം, കമ്മ്യൂണിസം, ദേശീയത, മാനവികത എന്നിങ്ങനെയുള്ള വ്യത്യസ്ത ഇസങ്ങൾ കർമ്മത്തിന്റെ വശ്യമായ രൂപങ്ങളാണ്. അപ്പൊ ഇവിടെ പറഞ്ഞ പരോപകാരം, സോഷ്യലിസം, കമ്മ്യൂണിസം, ദേശീയത, മാനവികത, ഇതൊക്കെ എന്താണ്? കർമ്മത്തിന്റെ വശ്യങ്ങളായ രൂപം, അതായത് ബന്ധന കാരണമായ കർമ്മങ്ങളാണ് ഇതൊക്കെ. നമ്മൾ പരോപകാരം ചെയ്യുന്നത്, സോഷ്യലിസം, സോഷ്യൽ പ്രവർത്തനങ്ങൾ, കമ്മ്യൂണിസം, ദേശീയത, മാനവികത, ഇതൊക്കെ എന്ന് പറയുന്ന വ്യത്യസ്ത ഇസങ്ങളാണ്. ഇതൊക്കെ നമ്മുടെ ആഗ്രഹങ്ങൾക്ക് അല്ലെങ്കിൽ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. മറ്റുള്ളവരെ സഹായിക്കുന്ന വെച്ചാൽ നമ്മുടെ ആഗ്രഹങ്ങൾക്ക് അനുസരിച്ച് നമ്മൾ ചെയ്യുന്നതാണ്. ഇതൊക്കെ നമുക്ക് എന്തിന് കാരണമാകും? ഈ ബന്ധനത്തിന് കാരണമാകുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. എന്നാൽ ഒരാൾക്ക് അതിനു മുകളിൽ ജീവിക്കണമെങ്കിൽ അവൻ എന്ത് ചെയ്യണം? ഭഗവാനെ കേന്ദ്രമാക്കണം. അപ്പോ ഗൃഹസ്ഥൻ പരക്ഷേമകാംക്ഷി, സോഷ്യലിസ്റ്റ് എന്ന നിലയിൽ പ്രവർത്തിക്കുമ്പോൾ കുഴപ്പം സംഭവിക്കില്ല. അപ്പൊ നമുക്ക് ഇതിന് മുകളിൽ പ്രവർത്തിക്കണമെങ്കിൽ നമ്മൾ ഈ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം എങ്ങനെയായിരിക്കണം? ഭഗവാനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ചെയ്യണം. ഭഗവാനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അവിടെ എന്ത് വരുന്നില്ല? നമുക്കവിടെ ബന്ധനം വരുന്നില്ല, കർമ്മബന്ധനം. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ഭഗവാനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അവിടെ എന്ത് സംഭവിക്കില്ല? യാതൊരു കുഴപ്പവും സംഭവിക്കില്ല, യാതൊരു തരത്തിലുള്ള ബന്ധനവും നമുക്കവിടെ വരുന്നില്ല. മാനവികമായ പ്രവർത്തനങ്ങൾ
ശ്രീ ഈശോപനിഷത്തിന്റെ അന്തസത്തയോടെ പ്രാവർത്തികമാക്കിയാൽ അത് ഒരു തരം കർമ്മയോഗമായി പരിഗണിക്കുന്നു. അപ്പൊ നമ്മൾ ഈ ചെയ്യുന്ന മാനുഷിക പരിഗണനയോടെ അല്ലെങ്കിൽ മാനവികമായിട്ടുള്ള ഈ പ്രവർത്തനങ്ങളെല്ലാം ഈശോപനിഷത്തിന്റെ അന്തസത്തയോടെ, അതായത് ഈശോപനിഷത്തിന്റെ അന്തസത്ത എന്ന് പറഞ്ഞത് ഇപ്പൊ നമുക്ക് മനസ്സിലായി. എന്താണ് നമ്മൾ ചെയ്യുന്നതെല്ലാതും എങ്ങനെയായിരിക്കണം? ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ ഭഗവാന് വേണ്ടിയിട്ടായിരിക്കണം, ഭഗവാനെ കേന്ദ്രമാക്കിയിട്ടായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ അത് ഒരു തരം കർമ്മയോഗമായി പരിഗണിക്കുന്നു. അപ്പൊ അതൊരു തരം എന്താണ്? കർമ്മയോഗമാണെന്ന് പറയാനായിട്ട് സാധിക്കും. ഭഗവാനുമായി ബന്ധിപ്പിച്ചുകൊണ്ട് ചെയ്യുന്നതാണെന്ന് പറയാനായിട്ട് സാധിക്കും. നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളെല്ലാം തന്നെ കർമ്മികൾ, വികർമ്മികൾ, അകർമ്മികൾ. വികർമ്മികൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, വേദങ്ങൾ അനുസരിക്കാത്തവരാണ്. വേദങ്ങളെ അനുസരിക്കാതെ തന്നിഷ്ടത്തിന് പ്രവർത്തിക്കുന്നവരാണ് ആര്? വികർമ്മികള്. അവർക്ക് എന്തുണ്ടാവില്ല? ജീവിതത്തിൽ ഒരു ലക്ഷ്യം ഉണ്ടാവില്ല. ഹീനതരമായിട്ടുള്ള ജന്മത്തിന്റെ സാധ്യതയുള്ളവരാണ്. വിശുദ്ധരായിട്ടുള്ള ആളുകൾ അവര് വിലമതിക്കുന്നില്ല. അങ്ങനെയുള്ളവരായിട്ട് കൂട്ടുകൂടുന്നില്ല. അങ്ങനെയുള്ളവരാണ് എന്ത്? വികർമ്മികൾ എന്ന് പറയുന്നത്. അതായത് എന്ത് ചെയ്യുന്നു? ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നവരാണ് വികർമ്മികൾ എന്ന് പറയുന്നത്. ശാസ്ത്രങ്ങളെ അനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ് ആര്? കർമ്മികൾ എന്ന് പറയുന്നത്. അവര് ധർമ്മിഷ്ഠരായിരിക്കും. അവർക്ക് എന്ത് സാധിക്കും? ദേവന്റെ ശരീരവും സ്വർഗവും നേടാനായിട്ട് സാധിക്കും. ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാനായിട്ട് പുണ്യ ലോകങ്ങളിലേക്ക് പോകാൻ അവർക്ക് സാധിക്കും. ആ പുണ്യഫലങ്ങൾ കഴിയുമ്പോൾ അവരെവിടേക്ക് തിരിച്ചു വരും? മർത്യലോകത്തിലേക്ക്, ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നതായിരിക്കും കർമ്മികൾ. അകർമ്മികൾ എന്ന് പറഞ്ഞാല് ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുന്നവരാണ് ആര്? അകർമ്മികൾ എന്ന് പറയുന്നത്. അപ്പൊ അവർക്ക് എന്തുണ്ടാവില്ല? ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നില്ല. അവർക്ക് പുനർജന്മത്തെ കുറിച്ചും ഫലോദിഷ്ട കർമ്മങ്ങൾ ചെയ്യുന്നതിനെ കുറിച്ചും എല്ലാം മനസ്സിലാകുന്നത് കൊണ്ട് അവരെന്ത് ചെയ്യും? ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ചെയ്യുന്നത് ഭഗവാന് വേണ്ടി ചെയ്യുന്നവരായിരിക്കും. അപ്പൊ കർമ്മത്തിന്റെ ഫലം അവർക്ക് അനുഭവിക്കേണ്ടി വരില്ല. അതാണ് കർമ്മി, അകർമ്മി, വികർമ്മി എന്ന് പറയുന്നത്. അറിയാലോ അതെല്ലാവർക്കും? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈശോപനിഷത്ത് ഈശ്വരാവബോധത്തോടെ കർമ്മശേഷി വിനിയോഗിക്കണം എന്ന് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ടാണ് എന്ത് ഈശോപനിഷത്തിൽ പറയുന്നത്? നമ്മൾ ഈശ്വരാവബോധത്തോടെ നമ്മൾ കർമ്മം ചെയ്യണം എന്ന് പറയുന്നത്. ഈശ്വരാവബോധത്തോടെ കർമ്മം ചെയ്യുമ്പോൾ വർഷങ്ങളോളം ജീവിക്കാൻ നമ്മൾക്ക് അഭിലഷിക്കാൻ, നമുക്ക് ആഗ്രഹിക്കാൻ സാധിക്കും. കാരണം നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ബന്ധനം നമുക്ക് അവിടെ സംഭവിക്കുന്നില്ല. അപ്പൊ ഈശ്വരാവബോധത്തോടെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വർഷങ്ങളോളം ജീവിക്കാനായിട്ട് സാധിക്കും. മറിച്ചായി കഴിഞ്ഞാലോ നമുക്ക് ആ ദീർഘായുസ് കൊണ്ട് യാതൊരു പ്രയോജനം ഇല്ല. കാരണം നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ബന്ധനത്തിൽ നമ്മൾ പെട്ടുകഴിഞ്ഞാൽ നമ്മളിവിടെ അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പൊ ആ ദീർഘായുസ് കിട്ടുന്നോണ്ട് യാതൊരു കാര്യവും ഇല്ല. നേരെ മറിച്ച് നമ്മള് ഭഗവാന്റെ അവബോധത്തോടു കൂടിയാണ് നമ്മൾ കർമ്മം ചെയ്യുന്നതെങ്കിലോ നമുക്ക് എത്ര ദീർഘായുസ് കിട്ടുന്നോ അത്രയും നമുക്കതിന് ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഒരു വൃക്ഷം 100 കണക്കിനോ 1000 ജീവിക്കുന്നു. വൃക്ഷങ്ങളെ പോലെ വളരെ കാലം ജീവിക്കുന്നത് കൊണ്ടോ ഉല പോലെ ശ്വസിക്കുന്നത് കൊണ്ടോ പന്നികളെ പോലെ പട്ടികളെ പോലെ പ്രത്യുൽപാദനം നടത്തുന്നത് കൊണ്ടോ ഒട്ടകത്തെ പോലെ ഭക്ഷിക്കുന്നത് കൊണ്ടോ പ്രയോജനമില്ല. ഇപ്പൊ കമ്പയർ ചെയ്യാണ് അല്ലെ, താരതമ്യപ്പെടുത്താണ്. ഒരു വൃക്ഷത്തിനെ പോലെ 100 കണക്കിന് ജീവിക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ ഉല പോലെ ശ്വസിക്കുന്നത് കൊണ്ട്, പിന്നെ പന്നികളെ പോലെ അല്ലെങ്കിൽ പട്ടികളെ പോലെ പ്രത്യുൽപാദനം നടത്തുന്നത് കൊണ്ട്, അല്ലെങ്കിൽ ഒട്ടകത്തെ പോലെ ഭക്ഷിക്കുന്നത് കൊണ്ട് ഇതുകൊണ്ടൊന്നും എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ? ഇല്ല. നമ്മൾ എന്ത് വേണം? ഈശ്വരാവബോധത്തോടെ പ്രവർത്തിക്കുക. അപ്പോഴാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? നമ്മുടെ ജീവിതത്തിന് പരിപൂർണതയിലേക്ക് എത്താൻ സാധിക്കും. നമ്മൾ ഇന്നലെ പറഞ്ഞല്ലേ, ആ ഒരു കൈ ശരീരത്തിനോട് ചേർന്നിരിക്കുമ്പോഴാണ് അതിന് എന്ത് വരുന്നത്? പൂർണ്ണത അനുഭവിക്കുന്നത് അല്ലെ? നമ്മൾ പറഞ്ഞത് അങ്ങനെയല്ലേ? ഒരു കൈ ശരീരത്തിൽ നിന്ന് മാറുമ്പോ അതിന് പൂർണ്ണത ഇല്ല. അത് ശരീരത്തോട് ചേർന്നിരിക്കുമ്പോഴാണ് അതിന് പരിപൂർണത നേടാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ലക്ഷ്യം എന്താണ്? മനുഷ്യജന്മത്തിന്റെ ലക്ഷ്യം പൂർണ്ണത നേടാന്നുള്ളതാണ്. ആ പൂർണ്ണത നേടണമെങ്കിൽ എന്ത് വേണം? ഭഗവാനോട് ചേർന്നിരിക്കണം. ഭഗവാന്റെ അടുത്ത് എത്തുമ്പോഴാണ് നമുക്ക് പൂർണ്ണത കൈവരിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോ നമ്മള് ആ പൂർണ്ണത നേടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആത്മസാക്ഷാത്കാരം നേടാനായിട്ടാണ് ശ്രമിക്കേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ ഇത്രയേ ഉള്ളൂ. രണ്ടാമത്തതും പറയുന്നത് ചെറിയതാണ് ഇതിന്റെ ഉപദേശങ്ങള്. അപ്പൊ നമുക്ക് ഇവിടെ മനസ്സിലാക്കിയത് നമ്മൾ എന്താണ്? നമുക്ക് പൂർണ്ണത കൈവരിക്കുക എന്നുള്ളതാണ് നമ്മളിവിടെ. അപ്പൊ രണ്ടാമത്തെ മന്ത്രത്തിൽ പറയുന്നത് ഒന്നാമത്തേൽ പറഞ്ഞ പോലെ, ഭഗവാൻ പറഞ്ഞ പോലെ ഓരോരുത്തർക്കും നീക്കിവെച്ച ആ വിഹിതം അത് മാത്രം സ്വീകരിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് 100 കണക്കിന് വർഷം ജീവിക്കാനും നമുക്ക് ആഗ്രഹിക്കാം. നമുക്ക് എന്ത് വരുന്നില്ല? കർമ്മബന്ധനങ്ങൾ നമ്മളെ തളയ്ക്കുന്നില്ല. മനുഷ്യൻ ഇതല്ലാതെ വേറൊരു വഴിയില്ല എന്നാണ് രണ്ടാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. മനസ്സിലായോ?
ബുദ്ധിമുട്ടുണ്ടോ? മനസ്സിലാവണോ? ഒന്നുകൂടി പറയണോ? ഉണ്ട്. ഓക്കെ. അപ്പൊ ഇപ്പൊ രണ്ടാമത്തെ മന്ത്രത്തിന്റെ ലാസ്റ്റ് നമ്മൾ എന്താ പറഞ്ഞു നിർത്തിയത്? നമുക്ക് അവിടെ എന്താ ആവശ്യമാണ്? പൂർണ്ണത കൈവരിക്കുക എന്നുള്ളതാണ് മനുഷ്യന്റെ ആവശ്യം അല്ലെ? നമുക്ക് പൂർണ്ണത കൈവരിക്കണമെങ്കിൽ എന്ത് വേണം? ഭഗവാനുമായിട്ട് നമ്മൾ കണക്ഷൻ ആവണം. നമ്മൾ പറഞ്ഞു ആ ശരീരത്തിന്റെ ഒപ്പം ചേർന്നിരിക്കുമ്പോഴാണ് ആ കൈക്ക് എന്ത് പറ്റുന്നത്? പൂർണ്ണത കൈവരിക്കാൻ സാധിക്കുന്നത്. അല്ലാതെ ആ കൈ 10 കൈ ഉണ്ടായിട്ടും കാര്യമുണ്ടോ ശരീരത്തിന്റെ ഒപ്പം അല്ലെങ്കിൽ? ഇല്ല. അതേപോലെ തന്നെയാണ് നമ്മൾ മനുഷ്യർക്കും പൂർണ്ണത കൈവരിക്കണമെങ്കിൽ എന്ത് വേണം? ഭഗവാനുമായിട്ട് ബന്ധപ്പെടണം. അപ്പൊ മൂന്നാമത്തെ മന്ത്രത്തിൽ പറയുന്നത് അതാണ്, ആത്മസാക്ഷാത്കാരം നേടാൻ ശ്രമിക്കാത്തവൻ, അതായത് പൂർണ്ണത കൈവരിക്കാനായിട്ട് ശ്രമിക്കാത്തവൻ ആരായാലും അവരെവിടേക്ക് പോകും? പൂർണ്ണത കൈവരിച്ച നമ്മൾ എവിടേക്ക് പോകും? ഭഗവാന്റെ അടുത്തേക്ക് പോകും അല്ലെ? പൂർണ്ണത കൈവരിച്ചില്ലെങ്കിൽ നമ്മൾ എവിടേക്ക് പോകും? നരകത്തിലേക്ക് പോകും, അന്ധകാരം നിറഞ്ഞ ലോകത്തിലേക്ക് അല്ലെ? അന്ധകാരം നിറഞ്ഞ ലോകം. അതാണ് മൂന്നാമത്തെ മന്ത്രത്തിൽ പറയുന്നത്, ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കാത്തവൻ, ആത്മഹന്താവ്. അത് ആരായിരുന്നാലും ആസുരികമായിട്ടുള്ള അന്ധകാരം നിറഞ്ഞ അജ്ഞാനം നിറഞ്ഞ ലോകങ്ങളിലേക്ക് എത്തിച്ചേർന്നേ മതിയാകൂ എന്നാണ് മൂന്നാമത്തെ മന്ത്രം പറയുന്നത്. അപ്പൊ ഇത് മൂന്നും തമ്മിൽ കണക്ഷൻ ഉള്ളതാ, ഈ മൂന്ന് മന്ത്രവും. അപ്പൊ ഒന്നാമത്തെ നമ്മൾ പറഞ്ഞു ഭഗവാൻ, എല്ലാവരും ഭഗവാന്റെ ഉടമസ്ഥതയിലും നിയന്ത്രണത്തിലുള്ളതാണ്. അപ്പൊ ഓരോരുത്തർക്കും ഭഗവാൻ ഒരു വിഹിതം നീക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ അത് മാത്രം ആശിക്കാൻ പാടുള്ളൂ, മറ്റുള്ളവരെ വിഹിതം നമ്മൾ എടുക്കാൻ പാടില്ല എന്നുള്ളത്, ആശിക്കാൻ പാടില്ല. രണ്ടാമത്തേല് നമ്മൾ പറഞ്ഞു അങ്ങനെ നമ്മൾ ആശിക്കാതെ നമുക്ക് 100 കണക്കിന് വർഷം ജീവിക്കാനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്തുണ്ടാവില്ല? കർമ്മബന്ധനങ്ങൾ നമ്മളിൽ ഉണ്ടാവില്ല. മനുഷ്യൻ ഇതല്ലാതെ വേറൊരു വഴിയില്ല എന്ന് പറഞ്ഞു അല്ലെ? രണ്ടാമത്തെ മന്ത്രത്തിൽ പറഞ്ഞു. ഇനി മൂന്നാമത്തെ മന്ത്രത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതും കൂടി പറയട്ടെ, ബുദ്ധിമുട്ടുണ്ടാവോ? എടുക്കണോ? പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. അപ്പൊ മൂന്നാമത്തെ മന്ത്രത്തിൽ പറയുന്നത്, കാരണം പൂർണ്ണത നേടാൻ എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം അല്ലെ? അപ്പൊ പൂർണ്ണത നേടാൻ ശ്രമിക്കാത്തവർ ആരായാലും അവരെന്ത് വരും? അന്ധകാരം നിറഞ്ഞ അജ്ഞാനം നിറഞ്ഞ ലോകങ്ങളിലേക്ക് എത്തിച്ചേർന്നേ മതിയാകൂ എന്നാണ് മൂന്നാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. അസുര്യ നാമത്തെ ലോക അന്ധേന തമസാവൃതഃ താംസ്തേ പ്രേത്യാഭിഗച്ഛന്തി യേ കേച ആത്മഹനോ ജനഃ. അസുര്യ നാമത്തെ ലോക അന്ധേന തമസാവൃതഃ താംസ്തേ പ്രേത്യാഭിഗച്ഛന്തി യേ കേച ആത്മഹനോ ജനഃ. അസുര്യ നാമത്തെ ലോക അന്ധേന തമസാവൃതഃ താംസ്തേ പ്രേത്യാഭിഗച്ഛന്തി യേ കേച ആത്മഹനോ ജനഃ. അതായത് ആത്മഹന്താവ്, ആത്മഹന്താവ് എന്ന് വെച്ചാല് ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കാത്തവൻ, അല്ലെങ്കിൽ ആത്മാവിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവൻ ആരായാലും അസുരവും അന്ധകാരവും അജ്ഞാനവും നിറഞ്ഞ ലോകങ്ങളിലേക്ക് എത്തിച്ചേർന്നേ മതിയാകൂ. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കാത്തത് ആരായാലും, അതായത് ആത്മഹന്താവ് എങ്ങനെയുള്ളവനായാലും ശരി, ആസുരികമായിട്ടുള്ള അന്ധകാരം നിറഞ്ഞ അജ്ഞാനം നിറഞ്ഞ ലോകങ്ങളിലേക്ക് എത്തിച്ചേർന്നേ മതിയാകൂ എന്നാണ് പറയുന്നത്. കാരണം ഒരു മനുഷ്യന്റെ പൂർണ്ണത എന്ന് പറയുന്നത് എന്ത് ചെയ്യാന്നുള്ളതാണ്? ആത്മസാക്ഷാത്കാരം നേടാന്നുള്ളതാണ്, ഭഗവാനുമായിട്ട് ബന്ധപ്പെടാന്നുള്ളതാണ്. അതിന് ശ്രമിക്കാത്തവൻ ആരായാലും അജ്ഞാനം നിറഞ്ഞ അന്ധകാരം നിറഞ്ഞ, കാരണം ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ പറ്റില്ല. ഭഗവാൻ ഉള്ളിടം എന്താണ്? വെളിച്ചുള്ള സ്ഥലമാണ്. ഭഗവാൻ ഇല്ലാത്ത സ്ഥലം എന്തായിരിക്കും? അന്ധകാരമായിരിക്കും. അന്ധകാരം, പിന്നെ ആസുരിക ലോകത്തിലേക്ക് അല്ലെങ്കിൽ അജ്ഞാനമാണ് അവിടെ ഉണ്ടാവുക. ആ ലോകത്തിലേക്ക് അവർക്ക് പോകേണ്ടതായിട്ട് വരുന്നത്. ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കാത്തവൻ അല്ലെങ്കിൽ ആത്മഹന്താവ് ആരായാലും ആസുരികമായിട്ടുള്ള അന്ധകാരം നിറഞ്ഞ അജ്ഞാനം നിറഞ്ഞ ലോകങ്ങളിലേക്ക് എത്തിച്ചേർന്നേ മതിയാകൂ എന്നുള്ളതാണ് മൂന്നാമത്തെ മന്ത്രത്തില് പറയുന്നത്. മനുഷ്യ ജീവിതം എന്നാൽ ഉത്തരവാദിത്വമുള്ള ജീവിതമാണ്. മുകളിലേക്ക് പോകണോ താഴേക്ക് ഇറങ്ങണോ അതേപടി തുടരണോ എന്ന ഘട്ടമാണിത്. അപ്പൊ നമുക്കറിയാം മനുഷ്യ ജീവിതം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഒന്നുകിൽ നമുക്ക് മുകളിലേക്ക് പോകാൻ സാധിക്കും, അതായത് എന്താണ് സത്യലോകം, ബ്രഹ്മലോകം അല്ലെങ്കിൽ ദേവന്മാരുടെ ലോകത്തിലേക്ക് പോകാനായിട്ട് നമുക്കറിയാം. പുണ്യകർമ്മങ്ങൾ ചെയ്ത പുണ്യലോകത്ത് പോയിട്ട് ഫലം അനുഭവിക്കാം. അപ്പൊ നമുക്ക് ഒന്നുകിൽ നമുക്ക് മുകളിലേക്ക് പോകാം, അല്ലെങ്കിൽ നമുക്ക് ആസുരിക ലോകത്തിലേക്ക് പോകാം, താഴ്ന്ന നരകലോകങ്ങളിലേക്ക് പോകാം, അല്ലെങ്കിൽ നമുക്ക് എവിടെ തന്നെ നിൽക്കാം? ഭൂമി തന്നെ നിൽക്കാം അല്ലെ? അങ്ങനെ നമുക്ക് തീരുമാനിക്കാൻ പറ്റുന്നൊരു ഘട്ടം ജന്മമാണ് എന്ത്? മനുഷ്യജന്മം. ഉത്തരവാദിത്തമുള്ള ഒരു ജീവിതമാണ്. കാരണം ഈ മനുഷ്യജന്മം കൊണ്ടാണ് നമ്മൾ തീരുമാനിക്കുന്നത് നമ്മൾ ഉന്നത ലോകങ്ങളിലേക്ക് പോകണോ താഴ്ന്ന ലോകങ്ങളിലേക്ക് പോകണോ ഇവിടെ തന്നെ നിൽക്കണോന്ന്. അത് ആർക്ക് തീരുമാനിക്കാൻ സാധിക്കും? നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ അനുസരിച്ച്, പ്രവർത്തികൾ അനുസരിച്ച് നമുക്ക് തീരുമാനിക്കാനായിട്ട് സാധിക്കുന്നതാണ് എന്ത്? ഈ മനുഷ്യജന്മത്തിലൂടെ.
രണ്ടു തരം മനുഷ്യന്മാരാണുള്ളത്. എങ്ങനെയുള്ളവരാണ് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട്. ഒന്ന് സുരന്മാരും അസുരന്മാരും. രണ്ടു തരത്തില്, ഒന്ന് സുരന്മാര്, രണ്ടാമത്തെ അസുരന്മാര്. സുരന്മാരെന്ന് പറഞ്ഞാൽ എങ്ങനെയുള്ളവരാണ്? നമ്മളെ ശാസ്ത്രങ്ങൾ അനുസരിച്ച് വേദങ്ങൾ പറയുന്ന പ്രകാരം ശാസ്ത്രപ്രകാരം ജീവിക്കുന്നവരാണ് ആര്? സുരന്മാരെന്ന് പറയുന്നത്. ചുമതലാബോധമുള്ളവരാണ്. നമ്മളെ ശാസ്ത്രങ്ങളിൽ പറയുന്ന പ്രകാരം ധർമ്മത്തിനനുസൃതമായിട്ട് ജീവിക്കുന്നവരാണ് ആര്? സുരന്മാരെന്ന് പറയുന്നത്. അസുരന്മാരെന്ന് പറയുന്നത് എങ്ങനെയുള്ളവരാണ്? ചുമതലകൾ, അതായത് ആസുരിക സ്വഭാവത്തിലുള്ളവര്, ചുമതലാബോധം ഇല്ലാത്തവര്, ശാസ്ത്രങ്ങളൊന്നും പാലിക്കാത്തവര്, തന്നിഷ്ടത്തിന് ജീവിക്കുന്നവര്, അജ്ഞരാണ് ആര്? അസുരന്മാരെന്ന് പറയുന്നത്. ആണല്ലോ, നമുക്ക് അറിയാവുന്നല്ലത്. സുരന്മാരും അസുരന്മാരും, ആസുരിക സ്വഭാവത്തിലുള്ളവര് ഒട്ടും ശാസ്ത്രങ്ങൾ അനുസരിച്ച് ജീവിക്കുന്നവരല്ല, തന്നിഷ്ടത്തിന് ജീവിക്കുന്നവരായിരിക്കും, എല്ലാറ്റിനെയും അവഗണിക്കുന്നവരായിരിക്കും ആര്? അജ്ഞാനികളുമായിരിക്കും അസുരന്മാരെന്ന് പറയുന്നത്. രണ്ടു തരത്തിലാണ് എന്തുള്ളത്? മനുഷ്യരുള്ളത്. അപ്പൊ ഈ മനുഷ്യ ശരീരം എന്ന് പറയുന്നത്, ഇത് നമ്മൾ പഠിച്ചതാണ്, സമുദ്രത്തിന്റെ ഉപമ. മനുഷ്യ ശരീരം ഒരു സമുദ്രം തരണം ചെയ്യാൻ വേണ്ടി രൂപകൽപ്പന ചെയ്യപ്പെട്ട ഘന രൂപത്തിലുള്ള തോണിയായിട്ടാണ് എന്ന് പറഞ്ഞ ബോട്ടാണ് മനുഷ്യ ശരീരം. മനുഷ്യ ശരീരം എന്ന് പറയുന്നത് സമുദ്രം തരണം ചെയ്യാൻ വേണ്ടി, സമുദ്രം എന്ന് പറയുന്നത് ഈ ഭൗതിക ലോകമാണ്. അപ്പൊ ഈ ഭൗതിക ലോകം മറികടക്കാൻ വേണ്ട ഒരു ബോട്ടാണ് എന്ത്? നമ്മുടെ ശരീരം എന്ന് പറയുന്നത്. അതിനെ സഹായിക്കുന്ന കടത്തുകാരാണ് ആര്? നമ്മുടെ ആചാര്യന്മാരും ശാസ്ത്രങ്ങളും. അപ്പോ ശരീരം എന്ന് പറയുന്നത് ബോട്ട്, ഭൗതിക ലോകം എന്ന് പറയുന്നത് സമുദ്രം. ആ സമുദ്രത്തിനെ മറികടക്കാൻ വേണ്ടി സഹായിക്കുന്ന സമർത്ഥരായിട്ടുള്ള കടത്തുകാരാണ് ആര്? ആചാര്യന്മാരും നമ്മുടെ ശാസ്ത്രങ്ങളെല്ലാം. അപ്പോ അതിന് മനുഷ്യ ശരീരത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ആ ലക്ഷ്യസ്ഥാനത്ത് സുഗമമായിട്ട് എത്തിച്ചേരാൻ സഹായിക്കുന്ന അനുകൂലമായ കാറ്റ്. അപ്പൊ നമുക്ക് എന്തുണ്ട്? ലക്ഷ്യസ്ഥാനത്തേക്ക് സുഗമമായിട്ട് എത്തിച്ചേരാൻ സഹായിക്കുന്ന അനുകൂലമായ കാറ്റ്. അതാണ് ആ മനുഷ്യ ശരീരത്തിന് ഉള്ള സവിശേഷതകളായിട്ട് പറയുന്നത്. അപ്പൊ നമ്മള് ഈ മനുഷ്യ ശരീരം എന്ന് പറയുന്നത് നമ്മൾ എന്ത് പറഞ്ഞു? ബോട്ടാണ്, ഭൗതിക ലോകം സമുദ്രമാണ്. അപ്പൊ അതില് ചെയ്യുന്ന കടത്തുകാരാണ് ആര്? ആചാര്യന്മാര്. അപ്പൊ നമുക്ക് അനുകൂലമായ ഒരു കാറ്റ്, ആ അനുകൂലമായ കാറ്റിലൂടെ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് പെട്ടെന്ന് തന്നെ കരയെത്താനായിട്ട് നമുക്ക് സാധിക്കും. അതാണ്, കാരണം ആ മനുഷ്യ ശരീരം കൊണ്ട് മാത്രമാണ് നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. വൈദിക സാഹിത്യങ്ങളും ആചാര്യന്മാര് സമർത്ഥരായിട്ടുള്ള കടത്തുകാരായിട്ടാണ് നമ്മൾ ആരെ പറയുന്നത്? ഇവിടെ ആചാര്യന്മാരെ പറയുന്നത്, അല്ലെങ്കിൽ ശാസ്ത്രങ്ങളെ പറയുന്നത്. അപ്പൊ മനുഷ്യ ശരീരത്തിന്റെ പ്രത്യേകത, സവിശേഷത എന്ന് പറയുന്നത് ലക്ഷ്യസ്ഥാനത്ത് സുഗമമായി എത്തിച്ചേരാൻ സഹായിക്കുന്ന അനുകൂലമായ കാറ്റ്. കാരണം വേറൊരു ശരീരത്തിനും അത് സാധിക്കില്ല. മനുഷ്യ ശരീരത്തിന് മാത്രമാണ് ഭക്തിയുടെ സേവനത്തിലൂടെ എന്ത് സാധിക്കുന്നത്? എളുപ്പത്തിൽ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുക. അത് വേറൊരു ശരീരത്തിനും സാധിക്കില്ല. മനുഷ്യ ശരീരത്തിന് മാത്രമേ അത് സാധിക്കുന്നുള്ളൂ. അതാണ് അനുകൂലമായ കാറ്റായിട്ട് പറയുന്നത്. അപ്പോ ഭഗവത്ഗീതയിൽ നമ്മൾ പഠിക്കുന്നുണ്ട്, 6-ാമത്തെ അധ്യായം 41-ാമത്തെ ശ്ലോകം, 42, 43 ശ്ലോകത്തിൽ നമ്മൾ പറയുന്നുണ്ട്, ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിൽ പ്രവേശിക്കുന്ന ഒരു വ്യക്തി താനും ഈശ്വരനായുള്ള ശാശ്വത ബന്ധം മനസ്സിലാക്കി പ്രവർത്തിക്കാൻ ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് മുഴുവിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും നഷ്ടമില്ല. നമുക്കറിയാം അല്ലെ, അത്തരക്കാർ സംസ്കാര സമ്പന്നരായ ബ്രാഹ്മണരുടെയോ വൈശ്യരുടെയോ ഗൃഹങ്ങളിൽ വന്ന് പിറവിയെടുക്കുന്നു. അപ്പൊ നമുക്കറിയാം, ഇപ്പൊ ആത്മസാക്ഷാത്കാരം നേടാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷെ അത് വഴിക്ക് വെച്ചിട്ട് നിർത്തേണ്ടി വന്നു. നമുക്കത് മുഴുവനാക്കാൻ സാധിച്ചില്ല, കണ്ടിന്യൂ ചെയ്ത് പോകാൻ സാധിച്ചില്ല. അങ്ങനെയുള്ളവർക്ക് എന്ത് സംഭവിക്കുമെന്ന് അർജുനൻ ചോദിക്കുന്നുണ്ട് ഭഗവാന്റെ അടുത്ത്. അപ്പൊ ഭഗവാൻ പറയുന്നുണ്ട്, അവർ ചെയ്ത പ്രവർത്തികൾക്ക് ഒരിക്കലും നഷ്ടം സംഭവിക്കുന്നില്ല. അവർക്ക് എന്ത് സംഭവിക്കും? സംസ്കാര സമ്പന്നരായിട്ടുള്ള കുടുംബങ്ങളില്, ബ്രാഹ്മണരുടെ കുടുംബങ്ങളിലോ വൈശ്യരുടെ കുടുംബങ്ങളിലോ അങ്ങനെ ധനാഢ്യന്മാരുടെ കുടുംബങ്ങളിലോ ജനിച്ചുകൊണ്ട് അവർക്ക് എന്ത് സാധിക്കും? വീണ്ടും ഇത് തുടർന്നു കൊണ്ടു പോകാനായിട്ട് സാധിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? ഈ ജന്മത്തിൽ സാധിച്ചില്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ നമുക്ക് വീണ്ടും അനുകൂലമായിട്ട് അവിടെ നിന്നുകൊണ്ട് നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കുമെന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്. അതാണ് ഇവിടെ പറയുന്നത്. ഒരു മനുഷ്യൻ എന്ന നിലയ്ക്കുള്ള തന്റെ ചുമതലകൾ നിർവഹിക്കാൻ വീഴ്ച വരുന്ന പക്ഷം അസുരഗ്രഹങ്ങളെ പ്രാപിക്കുന്നു. ശ്രമം നടത്താൻ പോലും മുതിരാതെ മായാമോഹിതരായി ഭൗതിക സന്തുഷ്ടിയുമായി അത്യാസക്തി പുലർത്തുന്ന ഏതൊരാളും അന്ധകാര നിബിഡമായ ലോകങ്ങളിലേക്ക്, നരകലോകങ്ങളിൽ എത്തിച്ചേരുന്നു. അപ്പൊ നമ്മള് ഈ മനുഷ്യനായിട്ട് നമ്മൾ ഇത്തരത്തില് പരിശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് ഈ പറഞ്ഞ പോലെ
എവിടെ എത്താൻ സാധിക്കും എന്ന് പറഞ്ഞു? ബ്രാഹ്മണരുടെ കുടുംബങ്ങളിലോ അല്ലെങ്കിൽ വൈഷ്ണവരുടെ കുടുംബങ്ങളിലോ ഒക്കെ ജന്മം എടുത്തുകൊണ്ട് വീണ്ടും അത് ചെയ്യാൻ സാധിക്കും. പക്ഷെ അത് ചെയ്യാതെ വീഴ്ച വരുത്താണെങ്കിൽ നമ്മൾ എന്ത് വേണ്ടി വരും? അസുരഗ്രഹങ്ങളെ ആയിരിക്കും നമ്മൾ പ്രാപിക്കുന്നത്. അതായത് വീണ്ടും ഭൂമിയിലല്ല ജന്മം എടുക്കുക, അസുരഗ്രഹങ്ങളിൽ പോയിട്ട് ജന്മം എടുക്കേണ്ടതായിട്ട് വരും. അതായത് അന്ധകാരം നിറഞ്ഞ അജ്ഞാനം നിറഞ്ഞ നരകലോകങ്ങളിലേക്ക് എത്തേണ്ടതായിട്ട് വരും. അങ്ങനെയുള്ളവര് അന്ധകാരം നിബിഡമായിട്ടുള്ള നരകലോകങ്ങളിലേക്കാണ് പോകേണ്ടതായിട്ട് വരുന്നത്, ഒരിക്കലും ശ്രമിക്കാത്തവര്. ഇത്തരം സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി അവയൊന്നും പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കാത്ത പക്ഷം അയാളെ ആത്മഹന്താവ് അല്ലെങ്കിൽ ആത്മനാശകനായിട്ട് കണക്കാക്കാം. അപ്പൊ ഇത്രയും സൗകര്യങ്ങൾ നമുക്ക് ഉണ്ടായിട്ടും നമ്മൾ അതൊന്നും, മനുഷ്യജന്മം കിട്ടാന്ന് പറഞ്ഞ വലിയൊരു വലിയൊരു കാര്യമാണ് നമുക്കത്, മനുഷ്യജന്മം കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അങ്ങനെ മനുഷ്യജന്മം കിട്ടിയിട്ടും നമ്മൾ പറഞ്ഞ അനുകൂലമായ കാറ്റായിട്ടാണ് പറഞ്ഞത്. ഇത്രയും നമുക്ക് സൗകര്യം ഉണ്ടായിട്ടും നമ്മളത് ശ്രമിക്കാതെയാണെങ്കിൽ അവരെ നമ്മൾ എന്ത് പറയും? ആത്മഹന്താവ് അല്ലെങ്കിൽ ആത്മാവിന്റെ നാശകനായിട്ടാണ് കണക്കാക്കുന്നത്. ആത്മാവിനെ അവഗണിക്കുന്നവൻ അങ്ങേയജ്ഞം അജ്ഞാനാന്ധകാരം നിറഞ്ഞ ലോകങ്ങളിൽ പ്രവേശിച്ച് നിരന്തരമായി ക്ലേശിക്കാൻ വിധിക്കപ്പെടുമെന്ന് ശ്രീ ഈശോപനിഷത്ത് വ്യക്തമായ ഭാഷയിൽ താക്കീത് ചെയ്യുന്നു. അപ്പൊ ആത്മാവിനെ അവഗണിക്കുന്നവൻ ആരായാലും അവർക്ക് എന്ത് വേണ്ടി വരും? അന്ധകാരം നിറഞ്ഞ അജ്ഞാനം നിറഞ്ഞ ലോകങ്ങളിലേക്ക് പ്രവേശിക്കേണ്ടതായിട്ട് വരും, നിരന്തരം ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുമെന്ന് ഈശോപനിഷത്ത് താക്കീത് നൽകുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കാത്തവൻ ആരായാലും അന്ധകാരം നിറഞ്ഞ ലോകങ്ങളിലേക്ക് എത്തിച്ചേരേണ്ടതായിട്ട് വരും, നിരന്തരം ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്നും ഈശോപനിഷത്ത് താക്കീത് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ ഒരു മനുഷ്യജന്മം കിട്ടിയ നമ്മൾ എന്ത് ചെയ്യണം? ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിച്ചിരിക്കണം. ആത്മാവിനെ ഹനിക്കുന്ന ആധുനിക സംസ്കാരം വയറിന്റെ പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുക മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കാതെ ഇവിടെ എന്താ ചെയ്യുന്നത്? വയറിന്റെ പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുക മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ വയറിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യാനുള്ള ആകാംക്ഷയ്ക്ക് വിരുദ്ധമായി അവൻ തൊഴിലില്ലായ്മ പ്രശ്നത്താൽ നിരന്തരം ഭയപ്പെടുത്തപ്പെടുന്നു. ഇത്തരം ഒരവസ്ഥ സംജാതമാകുന്ന തരത്തിലുള്ളതാണ് പ്രകൃതി നിയമത്തിന്റെ ക്രൂരത എന്ന് പറയുന്നത്. അതായത് ഇവിടെ എന്താ പറഞ്ഞത്? വയറിന് വേണ്ടി കഠിനാധ്വാനം വയറിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന പ്രവൃത്തിക്കാണ് ഒരു മിനിറ്റ്. അതിവിടെ ഞാൻ പറഞ്ഞത് പരിഷ്കൃത മൃഗമായ ഒരു മനുഷ്യനെ സമീപിച്ച് ആത്മസാക്ഷാത്കാരത്തിന്റെ ആവശ്യകതയെ കുറിച്ച് സംസാരിക്കുമ്പോൾ, അപ്പോ ആത്മസാക്ഷാത്കാരത്തിന്റെ ആവശ്യകതയെ സംസാരിക്കുമ്പോൾ അതിനല്ല പ്രാധാന്യം കൊടുക്കുന്നത്. എന്തിനാണ് ചെയ്യുന്നത്? വയറിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യാനുള്ള ആകാംക്ഷയ്ക്ക് വിരുദ്ധമായിട്ട്. അപ്പൊ നമുക്ക് വയറിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യാനുള്ള ആകാംക്ഷയ്ക്ക് വിരുദ്ധമായിട്ട് തൊഴിലില്ലായ്മ പ്രശ്നത്താൽ നിരന്തരം ഭയപ്പെടുന്നു. തൊഴിലില്ലായ്മ പ്രശ്നത്തിലാണ് നിരന്തരം ഭയപ്പെടുത്തപ്പെടുന്നത്. ഇത്തരം ഒരവസ്ഥ സംജാതമാകുന്നതാണ് എന്ത്? പ്രകൃതി നിയമത്തിന്റെ ക്രൂരത എന്ന് പറയുന്നത്. ഇപ്പൊ വിശക്കുമ്പോ, അത് ഇത്തിരി കൂടി ഉണ്ട് അതിന്റെ മുന്നില്. വിശക്കുമ്പോ വയറ് നിറയ്ക്കുക എന്ന വ്യാപാരത്തിൽ മാത്രം മുഴുകി കഴിയുന്ന മൃഗങ്ങളെക്കാൾ മനുഷ്യജന്മം സിദ്ധിച്ച ഒരാൾക്ക് ഉന്നതമായ ചുമതലകൾ നിർവഹിക്കാനുണ്ട്. അപ്പൊ വിശക്കുമ്പോ ഭക്ഷണം കഴിക്കാന്ന് മാത്രമല്ല മൃഗങ്ങൾക്കാണ് അതുള്ളത്, മനുഷ്യർക്ക് അത് മാത്രമല്ല അല്ലാത്ത ചുമതലകളും നിർവഹിക്കാനുണ്ട്. പക്ഷേ ആത്മാവിനെ ഹനിക്കുന്ന ആധുനിക സംസ്കാരം വയറിന്റെ പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുക മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ആത്മസാക്ഷാത്കാരത്തിനെ കുറിച്ച് പറയുമ്പോ അവരെന്തിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്? അവര് അതിനെക്കുറിച്ചല്ല, വയറിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന ആകാംക്ഷയ്ക്ക് വിരുദ്ധമായിട്ട് തൊഴിലില്ലായ്മ പ്രശ്നത്തെ കുറിച്ചാണ് ഭയപ്പെടുന്നത്. അപ്പൊ പ്രശ്നത്താൽ നിരന്തരം ഭയപ്പെടുന്നു. ഇത്തരം ഒരവസ്ഥ സംജാതമാകുന്ന തരത്തിലുള്ളതാണ് എന്ത്? പ്രകൃതി നിയമത്തിന്റെ ക്രൂരത എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ ഉപസംഹാരം എന്താ പറഞ്ഞത്? നമുക്ക് കഴുതകളെയും പന്നികളെയും പോലെ കഠിനാധ്വാനം ചെയ്യുന്നതിന് വേണ്ടിയല്ല മനുഷ്യജന്മം നമുക്ക് നൽകപ്പെട്ടിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മള് എന്താ പറയാ, തൊഴിലില്ലായ്മ പ്രശ്നത്തെ കുറിച്ച് പരിഹരിക്കാനോ അതൊന്നല്ല നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം. നമ്മള് കഴുതകളെയും പന്നികളെയും പോലെ കഠിനാധ്വാനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടല്ല മനുഷ്യജന്മം നൽകിയിട്ടുള്ളത്.
ജീവിതത്തിന്റെ അത്യുന്നതമായ പരിപൂർണത നേടാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ആ പരിപൂർണത നേടാന്നുള്ളതാണ് എന്തിന്റെ ലക്ഷ്യം? മനുഷ്യജന്മത്തിന്റെ ലക്ഷ്യം. പരിപൂർണത നേടാന്നുള്ളതാണ് ആ മനുഷ്യജന്മത്തിന്റെ ലക്ഷ്യമായിട്ട് പറയുന്നത്. അഥതോ ബ്രഹ്മ ജിജ്ഞാസ. ആ പരമസത്യത്തിന്റെ സ്വഭാവത്തെ കുറിച്ച് അന്വേഷിക്കാത്തിടത്തോളം മനുഷ്യന്റെ ഏതൊരു പ്രവർത്തനവും പരാജയമായി കണക്കാക്കണം. അപ്പൊ നമ്മള് അഥതോ ബ്രഹ്മ ജിജ്ഞാസ നിന്ന് ആ പരമമായ സത്യത്തെ കുറിച്ച് അന്വേഷിക്കുക. അത് അന്വേഷിക്കാത്തിടത്തോളം മനുഷ്യന്റെ ഏതൊരു പ്രവർത്തനവും എങ്ങനെയാണ്? പരാജയമായിട്ടാണ് കണക്കാക്കേണ്ടത്. അതിനാൽ തങ്ങൾ എന്തിനാണ് കഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ എവിടെ നിന്ന് വന്നു, മരണശേഷം എങ്ങോട്ടാണ് പോകേണ്ടത് എന്ന് ചോദ്യം ചെയ്യാൻ തുടങ്ങുന്നവർ ഭഗവത്ഗീത മനസ്സിലാക്കുന്ന ശരിയായ വിദ്യാർത്ഥികളാണ്. അപ്പൊ ഒരു വ്യക്തി ഭഗവത്ഗീത മനസ്സിലാക്കാനുള്ള യോഗ്യത എന്ന് പറയുന്നത് എങ്ങനെയാണ് പറയണത്? എവിടെ നിന്നാണ് വന്നത്, മരണശേഷം എങ്ങോട്ടാണ് പോകുന്നത്, തങ്ങൾ എന്തിനാണ് കഷ്ടപ്പെടുന്നത്, ഇങ്ങനെയുള്ള ചോദ്യം ചെയ്യുന്ന വ്യക്തികൾക്ക് എന്തിനുള്ള യോഗ്യതയുണ്ട്? ഭഗവത്ഗീത മനസ്സിലാക്കാനുള്ള യോഗ്യത. അവരാണ് ശരിയായ വിദ്യാർത്ഥികൾ. അതായത് നമ്മളെ കുറിച്ച് നമ്മൾ അന്വേഷിക്കുകയാണ്. നമ്മൾ എന്തിനാണ് വന്നത്, എന്തുകൊണ്ടാണ് കഷ്ടപ്പെടുന്നത്, മരണശേഷം എവിടേക്കാണ് പോകേണ്ടത്, ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന വ്യക്തികളാണ് ആര്? ശരിയായ ഭഗവത്ഗീത പഠിക്കാനായിട്ട് യോഗ്യതയുള്ള വ്യക്തികൾ എന്ന് പറയാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവഭക്തവൃന്ദ की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, नित्याय गुरु प्रेमानंदे हरि हरि बोल. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മൂന്നെണ്ണം എടുത്ത് മനസ്സിലായി? ഒന്ന് മനസ്സിലായി, പക്ഷെ മനസ്സിലായി. നമുക്കൊരു കാര്യം ചെയ്യാം, ഇന്നത്തെ ക്വസ്റ്റ്യൻ ആൻസർ നോക്കിയിട്ട് ആദ്യത്തേതില് നമുക്ക് അവകാശപ്പെട്ടത് മാത്രം എടുക്കാൻ പാടുള്ളൂ, എടുക്കാൻ പാടുള്ളൂ. രണ്ടാമത്തേതില് അതുപോലെ ചിന്തിച്ചാല് എടുക്കാൻ പറ്റും. എത്രയും കാലം ജീവിക്കാം. അതെ. അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ പറഞ്ഞത് ആത്മസാക്ഷാത്കാരം നേടാൻ ശ്രമിക്കാത്തവരാണ്. എളുപ്പമാണ് ഈശോപനിഷത്ത് പഠിക്കാൻ എളുപ്പമാണ്, പെട്ടെന്ന് പഠിക്കാൻ പറ്റും നിങ്ങൾക്ക് മറ്റേനൊക്കെ. പിന്നെ കുറച്ചുള്ളൂ ഇതില്, വളരെ കുറച്ചുള്ളൂ ഇതില്, പറയുന്നതും കുറവാണ്. നമുക്ക് ലെവൽ 3 കുറവേ വരുന്നുള്ളൂ കേട്ടോ. ആ ലെവൽ 5 ഫുള്ള് പറഞ്ഞു വരുന്നത്. അത്യാവശ്യം പഠിക്കില്ല നിങ്ങൾ. അപ്പൊ ഒന്നാമത്തത് ഇൻട്രൊഡക്ഷൻ തൊട്ടല്ലോ നോക്കാനായിട്ട്. ഒട്ടും നോക്കിയിട്ടില്ലല്ലോ നമ്മള്. മന്ത്രത്തിന്റെ എഴുതിയില്ല. മന്ത്രം 3ന്റെ ക്വസ്റ്റ്യൻ ആൻസർ എഴുതിയില്ലേ? അത് ഇൻട്രൊഡക്ഷനും ധ്യാനവും മാത്രം ക്വസ്റ്റ്യൻ ആൻസർ എഴുതിയാൽ മതി മാതാജി പറഞ്ഞില്ലേ? ഇനി നാളേക്ക് ആയിട്ടുണ്ടല്ലോ, നാളേക്ക് ഇപ്പൊ അടുത്ത് തരാം. അപ്പൊ ഇതില് ഓരോരുത്തരോട് ചോദിക്കാം, വേദങ്ങൾ സൃഷ്ടിച്ചത് ആരാണെന്നാണ് പാഠഭാഗത്തിൽ പറയുന്നത്? അംബിക മാതാജി. ഭഗവാൻ. ഗീതയിലെ എത്രാമത്തെ അധ്യായത്തിലാണ് വേദങ്ങൾ ഭഗവാനിൽ നിന്നാണ് വന്നതെന്ന് പറയുന്നത്? ബിന്ദു മാതാജി. കിട്ടിയില്ല. 15-15 15-ാമത്തെ അധ്യായം. ഓക്കെ. വേദങ്ങളെ ഭഗവാന്റെ ഏത് രൂപമായിട്ടാണ് കണക്കാക്കുന്നത്? സുനിത മാതാജി, സുനന്ദ മാതാജി അല്ലേ? പേര് കിടക്കണം മാറിട്ടെന്ന്. അനിരുദ്ധ് ശ്രീറാം എന്നാ കിടക്കുന്നത്. ശബ്ദാവതാരം. ആദ്യമായി ഭഗവാൻ വേദജ്ഞാനം ആരുടെ ഹൃദയത്തിലേക്കാണ് പകർന്നത്? ഗീതു മാതാജി. വനജ മാതാജി. ബ്രഹ്മാവിന്റെ. മനുഷ്യർക്ക് ഉണ്ടെന്ന് പറയപ്പെടുന്ന 4 ന്യൂനതകളിൽ പെടാത്തത് ഏതാണ്? വനജ മാതാജി. സത്യം മാത്രം പറയാ അല്ലെ. അടുത്തത് വേദങ്ങളെ എന്തിനോടാണ് പാഠഭാഗത്തിൽ ഉപമിച്ചിരിക്കുന്നത്? വസന്ത മാതാജി. മാതാവിനോട്. ആദ്യമുണ്ടായിരുന്ന ഒരു വേദത്തെ 4ആയി വിഭജിച്ചത് ആരാണ്? രത്ന ശശിധര മാതാജി. രത്ന മാതാജി വ്യാസ മഹർഷി. രത്ന മാതാജി പഠിക്കുന്നുണ്ടോ? എഴുതുണ്ടോ? ക്വസ്റ്റ്യൻസ് ചെയ്യുന്നുണ്ടോ? മാതാജി പറയുന്നില്ലല്ലോ. ചെയ്യുന്നുണ്ട് മാതാജി. ചെയ്യുന്നുണ്ട് അല്ലെ? ഓക്കെ. ആദ്യമുണ്ടായിരുന്ന വേദത്തെ താഴെ പറയുന്നവയിൽ 4 വേദങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? രത്ന മാതാജി പറഞ്ഞോളൂ.
ആയുർവേദം. ആയുർവേദം. എന്തുകൊണ്ടാണ് വേദങ്ങളെ ശ്രുതി എന്ന് വിളിക്കുന്നത് ശശീന്ദ്രവതി മാതാജി? കലിയുഗത്തിലെ ജനങ്ങളുടെ ഒരു മിനിറ്റ് കേട്ടു പഠിക്കുന്നത് കൊണ്ട്. കലിയുഗത്തിലെ ജനങ്ങളുടെ ഏത് പ്രത്യേകത കാരണമാണ് വേദങ്ങളെ വ്യാസദേവൻ വിഭജിച്ചത്? ഷീലാചന്ദ്രൻ മാതാജി. ഷീല മാതാജി മ്യൂട്ടാണ്. ഷീല മാതാജി മ്യൂട്ടാ. ഷീല മാതാജി മ്യൂട്ടാണ്. ഷീല ചന്ദ്രൻ മാതാജി പറഞ്ഞോളൂ. മാതാജി പറഞ്ഞോളൂ. ഷീല മാതാജി പറഞ്ഞോളൂ. ക്വസ്റ്റ്യൻ എന്താ ജി? കലിയുഗത്തിൽ ചില ജനങ്ങളുടെ ഏത് പ്രത്യേകത കാരണമാണ് വേദങ്ങളെ വ്യാസദേവൻ വിഭജിച്ചത്? ഭഗവാൻ മനുഷ്യർ പൂർണ്ണത അല്ലാത്തത് കൊണ്ട് അവർ എല്ലാം മറന്നു പോകുന്നതും കൊണ്ടും. മാതാജി ക്വസ്റ്റ്യൻ എടുത്ത് വെച്ചിട്ടില്ലേ? ഇല്ല. അതാണ് കിട്ടാത്തത്. അതിലേതല്ല ഓപ്ഷൻ. സുജാത മാതാജി പറഞ്ഞോളൂ. ഓർമ്മശക്തിയും കുറവായതുകൊണ്ട്. ബുദ്ധിയും കുറവായതുകൊണ്ട്. മാതാജി അത് എടുത്തോളൂ. ഗ്രൂപ്പിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് വെച്ചിട്ടാ ചോദിക്കുന്നത്. വേദങ്ങളെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി രചിച്ച സൂത്രങ്ങളെ എന്താണ് വിളിക്കുന്നത് സുജാത മാതാജി? വേദാന്ത സൂത്രം. വേദാന്ത സൂത്രം അല്ലെ. ഒരു കൂട്ടം മന്ത്രങ്ങൾ ചേരുന്നതിനെ പറയുന്ന പേരെന്താണ് ഉഷ മാതാജി? ഉഷ മാതാജി 3 ആളുണ്ടല്ലേ. ഉഷ നന്ദകുമാർ മാതാജിയാണോ ഉത്തരം പറഞ്ഞത്? ഓക്കെ. ഇനി അടുത്തത് ഉഷാന്ന് മാത്രമുള്ള മാതാജി കേട്ടോ. അഥതോ ബ്രഹ്മ ജിജ്ഞാസ എന്നത് എന്തിന്റെ ഉദാഹരണമായിട്ടാണ് പറയുന്നത്? വേദാന്ത സൂക്തം. എന്ത്? വേദാന്ത സൂക്തം. വേദാന്ത സൂത്രം. എനിക്ക് പറഞ്ഞ മാതാജി ഉഷകുമാരി മാതാജി അടുത്ത് പറഞ്ഞോളൂ. ഉപനിഷത്ത് എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഗുരുവിന്റെ അടുത്തിരിക്കുക. അടുത്തിരിക്കുക. ഈശോപനിഷത്ത് ഏത് വേദത്തിന്റെ ഭാഗമാണ് പ്രതിഭ മാതാജി? യജുർവേദത്തിന്റെ ഭാഗമാണ്. അടുത്തത് ചാണകം, ശംഖ് എന്നിവ ശുദ്ധമാണെന്ന് നാം അംഗീകരിക്കുന്നത് എന്തുകൊണ്ടാണ്? ശ്രീജ ബിനോയ് മാതാജി. പാഠഭാഗം അനുസരിച്ച് ഭഗവാനിൽ നിന്നുള്ള നേരിട്ടുള്ള പൂർണ്ണമായ അറിവിനെ എന്താണ് വിളിക്കുന്നത്? സിമി മാതാജി. മാതാജി മ്യൂട്ടാണ്. സിമി മാതാജി മ്യൂട്ടാ. മാതാജി ഞാൻ ആ ക്വസ്റ്റ്യന് എഴുതിയില്ലായിരുന്നു. ഞാൻ ആ ധ്യാനമന്ത്രം അനുസരിച്ച് അവിടെ തൊട്ടാ എഴുതിയത്. ശരി ശരി സാറില്ല. നോക്കിക്കോളൂട്ടെ. അത് സിന്ധു മാതാജി പറഞ്ഞു. സിന്ധു അനിൽകുമാർ മാതാജി. സിന്ധു മാതാജി പറഞ്ഞോളൂ. മായ. ഭഗവാനിൽ നിന്നുള്ള നേരിട്ടുള്ള പൂർണ്ണമായ അറിവിനെ എന്ത് പറയുന്നു? മായ അല്ലല്ലോ. നിഗമനം മാതാജി. മാതാജി നിഗമനം. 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 അനുമാനമാണ് മാതാജി. നിഗമനം. അനുമാനാണ്. എന്താണത്? നിഗമനം. നിഗമനം. പറഞ്ഞ ആള് നിഗമനം എന്ന് വെച്ചാൽ എന്താന്നൊന്ന് പറഞ്ഞ. നിഗമനം എന്ന് വെച്ചാൽ എന്താണ്? അനുമാനം, നിഗമനം, പ്രത്യക്ഷം 3 കാര്യം പറഞ്ഞു. അനുമാനം എന്ന് വെച്ചാൽ എന്താണ്? ഭഗവാനിൽ നിന്ന് കേട്ടിട്ട് അത് നേരിട്ടുള്ളതാണ്. പക്ഷെ നമുക്ക് എന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങൾ അപൂർണമായതുകൊണ്ട് അത് എന്താവണമെന്നില്ല. അപൂർണമായിരിക്കുമായ അറിവ് പൂർണ്ണമായിരിക്കില്ല. പ്രത്യക്ഷം അല്ലെ. നിഗമനം എങ്ങനെ തന്നെയാണ്? നിഗമനം നമ്മുടെ അങ്ങനെ ആകാം എന്ന് നമ്മൾ നിഗമനത്തിൽ എന്താണ് അങ്ങനെ ആകാമെന്ന്. അത് ശരിയാവണം എന്നില്ല. ചിലപ്പോ ശരിയാകും, ചിലപ്പോ തെറ്റാകും അല്ലെ. അപ്പൊ അതുകൊണ്ട് ശരിയായിട്ടുള്ളത് ഏത് മാത്രാണ്? അനുമാനം മാത്രാണ്. നിഗമനം പ്രത്യക്ഷവും അപൂർണമായിരിക്കും.
മനസ്സിലായോ? നിഗമനവും പ്രത്യക്ഷം അപൂർണമായിരിക്കും. അടുത്തല് പറയുന്നുണ്ട് പ്രത്യക്ഷ തെളിവുകൾ എപ്പോഴും വിശ്വസിക്കാൻ കൊള്ളാത്തത് എന്തുകൊണ്ട്? 18ാമത്തെ ചോദ്യം കൊടുത്തിട്ടുണ്ട് അവിടെ. പ്രത്യക്ഷ തെളിവുകൾ ഇതിന്റെ ഉത്തരം പറഞ്ഞിട്ടില്ല മാതാജി. ഇതിന് 17 ഉത്തരം എന്താ? അനുമാനം. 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 അത് അങ്ങനെ എഴുതി. പക്ഷെ മാതാജി പറഞ്ഞിട്ടാകുമ്പോ എനിക്ക് കൺഫ്യൂസ് ആയി വീണ്ടും. അനുമാനാണ് ഉത്തരം. അനുമാനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭഗവാനിൽ നിന്ന് നമുക്കത് പൂർണ്ണമായിട്ടുള്ള അറിവാണത്. അതിന് നമുക്ക് ഉള്ളത് കൊണ്ടാണ് ഞാൻ അനുമാനം എന്ന് എഴുതിയത്. അതെ, മറ്റേത് അപൂർണമായിട്ടുള്ളതാണ്. അത് നമുക്ക് ഉറപ്പില്ല. ചിലപ്പോ അത് ശരിയാകും, ചിലപ്പോ അത് തെറ്റുമാകാം. അതുകൊണ്ട് പ്രത്യക്ഷ തെളിവുകൾ എപ്പോഴും വിശ്വസിക്കാൻ കൊള്ളാത്തത് എന്തുകൊണ്ട്? മിനി മാതാജി, മിനി ജീവരാജ് മാതാജി. മാതാജി മ്യൂട്ട്. കണ്ണുകൾ പൂർണ്ണം. മിനി മാതാജി മ്യൂട്ട്. നമ്മുടെ ഇന്ദ്രിയങ്ങൾ അപൂർണമായതുകൊണ്ട്. അതെ, നമ്മുടെ ഇന്ദ്രിയങ്ങള് അപൂർണമായതുകൊണ്ട്. വേദങ്ങളും പുരാണങ്ങളും. അപ്പൊ ഇവിടെ കണ്ടോ, അടുത്ത ചോദ്യം വന്നിരിക്കുന്ന പ്രത്യക്ഷ തെളിവുകൾ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് അടുത്ത ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങൾ അപൂർണമായതുകൊണ്ട് ഇതിനെ വിശ്വസിക്കാനായിട്ട് പറ്റില്ല. വേദങ്ങളും പുരാണങ്ങളും രചിച്ചിട്ടും സംതൃപ്തി ലഭിക്കാത്ത വ്യാസദേവൻ അവസാനം രചിച്ച ഗ്രന്ഥം ഏതാണ്? നീ ചോദിക്കാത്ത ആരെങ്കിലും ഉണ്ടോ ഇതില്? ഭാഗവതം. ഭാഗവതം. ചോദിക്കാത്ത ആരില്ല അല്ല ചോദിക്കാനായിട്ട്. ഓക്കെ, അപ്പൊ ആരാണ്? ഭാഗവതം. ശ്രീജ ചന്ദ്രമാതയോട് ചോദിച്ചില്ല, എല്ലാവരോടും ചോദിച്ചല്ലോ. ഭാഗവതാണ്. അടുത്തത് വേദാന്തം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ് അംബിക മാതാജി? പരമമായ ജ്ഞാനം. ഇനി അടുത്തത് ധ്യാനമന്ത്രത്തിന്റെ വരാം. ധ്യാനമന്ത്രം അനുസരിച്ച് ഭഗവാൻ സമ്പൂർണനായതിനാൽ അവിടുത്തെ സൃഷ്ടികൾ എങ്ങനെയുള്ളവയായിരിക്കും? സുനന്ദ മാതാജി. മാതാജി മ്യൂട്ട. സുനന്ദ മാതാജി. പരിപൂർണമായത്. പരിപൂർണങ്ങളായിരിക്കും. ഭഗവാനിൽ നിന്ന് അനേകം പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും അവിടുത്തെ അവസ്ഥയിൽ എന്ത് മാറ്റമാണ് വരുന്നത്? ഭഗവാനില് ബിന്ദു മാതാജി. അവിടുന്ന് സമ്പൂർണനായി തന്നെ അവശേഷിക്കും. ഭഗവാനിലെ സച്ചിദാനന്ദ രൂപത്തിലെ ചിത് എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? ഗീതു മാതാജി. പൂർണ്ണമായ ജ്ഞാനം മാതാജി. ജ്ഞാനം. പരമാത്മാ സാക്ഷാത്കാരത്തിൽ ഭഗവാന്റെ ഏതെല്ലാം സവിശേഷതകളാണ് ഒരാൾക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത്? വനജ മാതാജി. സപ്തചിത്ത ആനന്ദം. സപ്തചിത്ത് അല്ലെ? വിഗ്രഹ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ് പാഠഭാഗത്തിൽ പറയുന്നത്? മാതാജി. രൂപം. രൂപം. ഭഗവാൻ രൂപരഹിതനായിരുന്നുവെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്നാണ് പ്രഭാഷകർ പറയുന്നത്? ഭഗവാന് പൂർണ്ണമാകാൻ സാധിക്കില്ല. ഭഗവാന്റെ പൂർണ്ണനാകാൻ സാധിക്കില്ലായിരുന്നു അല്ലെ? ഭഗവാൻ സാധിക്കില്ലായിരുന്നു. അടുത്തത് 1ാമത്തെ മന്ത്രം തുടങ്ങി അല്ലെ? അത് 7ാമത്തെ തൊട്ട് ഇല്ലല്ലോ. ഇല്ല ഒന്നാമത്തെ. അപ്പൊ ഇത്രയുള്ളൂ നമ്മള് എടുത്തത്.